അതുകൊണ്ടാണ് കൊട്ടാരത്തിൽ തന്നെ മനസ്സിലായി. ഇങ്ങനെ നമുക്ക് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ക്ലാസ്സിൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഹരേ കൃഷ്ണ, പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് നീങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേ ച കൃപാ സിദ്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ്, ഗുരുദേവ് കി ജയ്, ആനന്ദ കോടി വൈഷ്ണവ ഭക്തർ കി ജയ്. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 15 അല്ലെ, പുരുഷോത്തമ യോഗ അല്ലെന്ന് പറഞ്ഞത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ. അപ്പൊ നിങ്ങള് തന്നെയാണല്ലേ ശ്ലോകങ്ങൾ വായിക്കാറ്? അങ്ങനെയല്ലേ പ്ലാൻ ചെയ്തിട്ടുള്ളത്? അങ്ങനെയല്ലേ ചെയ്യാറ്? ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം വായിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ശ്ലോകം വായിച്ചോളൂ, പുരുഷോത്തമ യോഗം. കാരണം ഇത് നമ്മളെ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അധ്യായമാണ്. കാരണം എന്ന് പറയുമ്പോൾ ഇതിലാണ് ശരിക്കും നമുക്ക് ഭൗതിക ലോകവും ആത്മീയ ലോകവും തമ്മിലുള്ള ഡിഫറൻസ് ശരിക്കും വിവരിച്ചു തരുന്നതാണ് ഈ അധ്യായത്തിൽ. നമുക്ക് എന്താണ് ആത്മീയ ലോകം, എന്താണ് ഭൗതിക ലോകത്തിലെ പ്രത്യേകതകൾ എന്താണ്, അത് ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്തെ ആത്മീയ ലോകത്തെയും അല്ലെങ്കിൽ ഒരു ആത്മരത്തിനെ വെച്ച് കമ്പയർ ചെയ്യണം. അത് വെച്ചിട്ടുണ്ട് ഇതുപോലെ ഒരു ആത്മരത്തിനെ എടുത്തിട്ട് ആത്മരത്തിന്റെ ഒരു ചായ എടുത്തിട്ട് ആ ചായയാണ് നമ്മൾ, അതായത് പ്രതിഫലനം, ഒരു ആ മരത്തിന്റെ പ്രതിഫലനാണ് ശരിക്കും നമ്മുടെ ഭൗതിക ലോകം എന്നുള്ളതും. ശരിക്കുള്ള മരം അത് ശരിക്കും ആത്മീയ ലോകത്തിലാണ്. അതിനെ പറ്റിയുള്ള വർണ്ണനകളും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന എന്താണ് ആത്മീയത, എന്താണ് ഭൗതികത എന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു ഇതാണ്. ശരിക്കും നമുക്കറിയാം, നമ്മള്
ഈ മരണസമയത്തൊക്കെ ഈ അധ്യായമൊക്കെ വായിക്കാറുണ്ട് കൂടുതൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആത്മീയതയിലേക്ക് കടക്കുന്നു. കാരണം ഈ ശരീരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്രേ ഉള്ളൂ. അതിൽ നിന്ന് നമ്മള് വീണ്ടും ഭഗവാന്റെ ലോകത്തിലേക്ക് യാത്രയാവണം. അങ്ങനത്തെ ഒരു ഇതിന് വരുന്നത്. അതാണ് ഈ അധ്യായത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസും കൊടുത്തിട്ടുള്ളത്. നമ്മളെല്ലാതും വിടണല്ലേ ഈ ശരീരം, ഈ ഭൗതിക ലോകം വിട്ടിട്ട് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ യാത്രയാവണം. അതാണ് ഇതിന്റെ ഈ അധ്യായത്തിന്റെ ഇമ്പോർട്ടൻസും അത് തന്നെയാണ്. നമുക്ക് ഇനി ശ്ലോകത്തിലേക്ക് കിടക്കാം. ആരാ മാതാജി വായിച്ചോളൂ? ആരാ വായിക്കുന്നത്? കൃഷ്ണ മാതാജി വായിച്ചോ? മാതാജി ഗീത മാതാജി വായിച്ചോ? മാതാജി ഹരേ കൃഷ്ണ. എളുപ്പം വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. 15-ാം അധ്യായം പുരുഷോത്തമ യോഗം. ശ്രീ ഭഗവാനുവാച ഊർധമൂലമതശാഹം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവേദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. ഇതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവൻ എത്രേ വേദജ്ഞൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതില് ഈ ഫോട്ടോ കൊടുത്തിരിക്കുന്ന പോലെ ഞാൻ ഫസ്റ്റ് ശ്ലോകം ഒന്ന് കാണിച്ചു തരാം. ഇതിൽ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന് ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ വേദജ്ഞനെ വേദത്തെ അറിയാന്നുള്ള വ്യക്തി എന്നാണല്ലോ വേദജ്ഞൻ എന്നുള്ള പറയുന്നത്. അപ്പൊ ശരിക്കുമായ അറിവ് വേദം എന്ന് പറഞ്ഞ അറിവ് എന്നല്ല. അപ്പൊ വേദത്തെ അറിയുന്നവൻ അല്ലെ, അറിവിനവൻ എന്ന് പറയുമ്പോൾ ജ്ഞാനിയായി. അപ്പൊ ജ്ഞാനിത്തെ ആ ലെവലിൽ എത്തുന്നവന് അവന് മനസ്സിലാകും. കാരണം ഇത് ആത്മീയ ലോകവും ഭൗതിക ലോകവും വേറെയാണെന്നും ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമുള്ളൂ ശരിക്കും ഈ ഭൗതിക ലോകം എന്നുള്ളതും, ഭൗതിക ലോകം എന്ന് പറഞ്ഞ ടെമ്പററി ആണെന്നും പെർമനന്റ് ആയിട്ടുള്ളത് ആത്മീയ ലോകമാണെന്നും. അതാണ് ഇത് ഈ ശ്ലോകത്തിന് ഇൻഡയറക്റ്റ് ആയിട്ട് മീനിങ് പറഞ്ഞത്. പിന്നെ ഇതിൽ പറയുമ്പോൾ നമ്മൾ ഈ ഫോട്ടോ ഈ സ്ലൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ ഒരു ഡിസയർ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെയാണ് ശരിക്കും ഒരു മുന്നത്തെ ഒരു പറയാം. 1 സെക്കൻഡ്. ഇപ്പൊ പറയുന്നത് വെച്ചാൽ നമ്മൾ ആധ്യാത്മിക ലോകം, ഇവിടെ ഫോട്ടോ കാണുന്ന പോലെ ആധ്യാത്മിക ലോകമുണ്ട്. ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത് ഒരു മരത്തിന്റെ ഒറിജിനൽ പൊസിഷനാണ്. കണ്ട ഒരു മരത്തിൽ നിൽക്കണം. ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ നമ്മൾ അതിന്റെ പ്രതിഫലനം കാണുന്നത് പോലെയാണ്. മനസ്സിലായി? അത് മേൽ കീഴായി മറഞ്ഞ ഒരു നിഴൽ, അതാണ് ശരിക്കും ഭൗതിക ലോകം. അതാണ് ഭൗതിക ലോകം എപ്പോഴും ടെമ്പററി എന്ന് പറയുന്നത്. ഇതുണ്ടെങ്കിലോ ആത്മീയ ലോകം ഉണ്ടെങ്കിലോ ഭൗതിക ലോകത്തിന് നിലനിൽപ്പുള്ളൂ. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇത് മിഥ്യയാണെന്ന് ഇവിടെ ഒന്നും ഇല്ല എന്നല്ല അർത്ഥം. ആധ്യാത്മിക ലോകം ഉണ്ടെങ്കിലോ ഭൗതിക ലോകമുള്ളൂ. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെ തന്നെ ഒരു പ്രതിഫലനമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ നമ്മളെ ലോകം എന്ന് പറഞ്ഞ് ഇവിടെയാണ് ഈ ഭൗതിക ലോകത്തിലാണ്. അതായത് ശരിക്കും മരത്തിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾക്ക് പോകേണ്ടത് എന്താണ്? ശരിക്കും ഈ ആത്മീയ ലോകത്തിലേക്കാണ് പോകേണ്ടത്. അതാണ് മേൽക്കീഴായി നിറഞ്ഞു നിൽക്കുന്ന നിഴൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതില് ഫസ്റ്റ് സ്ലൈഡിൽ പറയുന്നത് ഈ നിഴലുണ്ടല്ലോ, രണ്ടാമത്തെ നിഴലുണ്ടല്ലേ, രണ്ടാമത്തെ ഭൗതിക ലോകം, ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ് ഈ സ്ലൈഡിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ പറയുമ്പോൾ തല കീഴായിട്ട് ഇതിന്റെ ഈ ഡിസൈറിന്റെ മുകളിലാണ്, നമ്മളെ ആഗ്രഹത്തിന്റെ മുകളിലാണ് ശരിക്കും എന്താണ് ആത്മീയ ലോകം എന്ന് പറഞ്ഞ. ആത്മീയ ലോകം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ വേണ്ടാന്ന് വെക്കണം. മനസ്സിലായി? 100% നമ്മൾ ഭൗതികമായിട്ടുള്ളത് എല്ലാതും വിടുമ്പോഴോ നമുക്ക് എന്താണ് ആത്മീയത്തിൽ ഇതിന്റെ മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഭഗവാന്റെ ലോകത്തിലേക്ക് പോണതിന് മുന്നേ നമ്മളെ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും വിടണം. അപ്പൊ ഈ ആഗ്രഹത്തിന്റെ നിലനിൽപ്പാണ് ഈ ഭൗതിക ലോകങ്ങൾ മുഴുവനും. ആ ഭൗതിക ലോകത്തിലെ ഏറ്റവും ടോപ്പിലുള്ളതാണ് നമുക്കറിയാം 17-14 ലോകങ്ങൾ ഉണ്ടെന്ന് അറിയാലോ അല്ലെ. അപ്പൊ 17-14 ലോകത്തിൽ ഏറ്റവും മുകളിലുള്ളത് ആരാണ്? നമുക്കറിയാം. ആരാ ഏറ്റവും മുകളിലുള്ളത്? ഭൗതിക ലോകത്തിൽ ഏറ്റവും മുകളിലുള്ളത് ആരാ? ആരാ ഇവിടെ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ളത്? ബ്രഹ്മാവ് അല്ലെ. നമ്മൾ ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെയാണല്ലേ നമ്മൾ പറയാം. അപ്പൊ ബ്രഹ്മാവും തൊട്ട് പാതാളത്തും വരെ ഉള്ളത് എന്താ? ഭൗതിക ലോകം തന്നെയാണ്. അവിടെ എല്ലായിടത്തും എന്താണ്? അവിടെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. പക്ഷെ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഭൗതിക ലോകത്തിലെ ടോപ്പിലേക്ക് പോകുന്തോറും ആഗ്രഹങ്ങൾ കുറയുകയും ആത്മീയത കൂടിക്കൊണ്ടിരിക്കും. അതാണ് ആ ഡിഫറൻസ്. അതാണ് ഇവിടെ ഏറ്റവും ടോപ്പിൽ അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വലിയ പ്രത്യേകിച്ച് ഐരാവതം കാണുന്നുണ്ട്. അങ്ങനത്തെ വലിയ ഗന്ധർവന്മാര് ദേവന്മാരൊക്കെ കാണാം ഇതിന്റെ ചുറ്റും. ഇതിനേക്ക് താഴത്തേക്ക് പോകുമ്പോഴാണ് മനുഷ്യരെ കാണുന്നത്. മനുഷ്യരെ കണ്ടു. മനുഷ്യനേലും താഴെയാണ് മൃഗങ്ങളും, അതിനേലും താഴെയാണ് മറ്റുള്ള ജന്തുവിഭാഗങ്ങൾ. അങ്ങനെ താഴത്തേക്ക് പോവാം നമ്മുടെ ലോകം. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകം എന്ന്
പറയുന്നത് ഈ ആഗ്രഹങ്ങൾ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കേണ്ടി വരും. എത്ര ആഗ്രഹങ്ങൾ കൂടുന്നോ അത്രയും നമ്മൾ ജന്മങ്ങൾ ഭൗതിക ലോകത്തിൽ എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഈ ജന്മത്തിൽ നമ്മൾ ആഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഈ ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടക്കും. അതാണ് പറഞ്ഞത്. ശരിക്കും ഈ 2 ലൈനാണ് ഇതിൽ പറഞ്ഞ. ഈ ലൈൻ ഉണ്ടല്ലോ, ജസ്റ്റ് ഈ വെള്ളത്തിൽ നമ്മൾ സാധാരണ ഒരു വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തിന്റെ ലൈൻ പോലെ കാണുന്നുണ്ടല്ലോ, അതാണ് ശരിക്കും വിരജാനദി എന്ന് പറഞ്ഞ ഒരു സങ്കല്പം പറഞ്ഞു. ഇവിടെ നിന്നാണ്, കാരണം ഇതാണ് ആത്മീയ ലോകവും ഭൗതിക ലോകവും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ലൈൻ ഉണ്ട്. ആ ലൈനാണ് വിരജാനദി എന്ന് പറയും. അത് കടന്നിട്ട് വേണം നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് പോണെങ്കിൽ. അപ്പൊ അതാണ് അതിന്റെ ഡിഫറൻസ് പറയുന്നത്. പിന്നെ ഇതിനെപ്പറ്റി അശ്വത്ഥം എന്ന് പറഞ്ഞാൽ ആത്മരത്തിനോടാണ് നമ്മള് ഇത് ചെയ്തിട്ടുള്ളൂ. ആത്മരത്തിനോട് നമ്മള് കമ്പയർ ചെയ്തിരിക്കുകയാണത്. അപ്പൊ ഭൗതിക ലോകം തല തിരിഞ്ഞ് അശ്വത്ഥമായി വിവരിച്ചിരിക്കുന്നു. നമുക്ക് മനസ്സിലായില്ലേ? ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ഇത് ഒറിജിനൽ ആയിട്ടുള്ള ലോകം, അതായത് ആധ്യാത്മിക ലോകം. അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും ഭൗതിക ലോകം. അതായത് ആധ്യാത്മിക ലോകം ഉണ്ടെങ്കിൽ മാത്രമേ ഭൗതിക ലോകത്തിന് നിലനിൽപ്പുള്ളൂ. പിന്നെ എന്തിനാണ് മുഴുവൻ ഭൗതിക ലോകത്തിലും ഒരു അശ്വത്ഥമാവോട് ഉപമിച്ചിരിക്കുന്നത്? ബലാധിഷ്ഠ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചോടും ഈ വൃക്ഷത്തിന് നാശമില്ല. അതിരില്ലാത്ത ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. കാരണം നമുക്കറിയാം, നമ്മളെ ആഗ്രഹങ്ങൾ കഴിയാത്തോടത്തോളം കാലം എന്താണ്, നമ്മൾ ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനെ കമ്പയർ ചെയ്യാനാണ് എന്താണ്, ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് വേണമെങ്കിൽ ബ്രഹ്മപദം വരെ നമുക്ക് എത്താം. അതുപോലെ തന്നെ പാതാളത്തിലെ ഏറ്റവും താഴ്ന്ന ജീവിയായിട്ട് നമുക്ക് അധപ്പതിക്കാം. പക്ഷെ ഒക്കെ എന്താ, ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഒരു ശാഖയിൽ നിന്ന് ഒരു ശാഖയിലേക്കുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിൽ കിടന്നാണ് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ് ടു ബ്രഹ്മാവ് വരെ. മനസ്സിലായി? അത് കഴിഞ്ഞ് താഴത്തെ ഏറ്റവും താഴ്ന്ന ജീവികളാണ്, പാതാളത്തിലുള്ള ഏറ്റവും താഴ്ന്ന ജൈവവർഗങ്ങളായാലും നീയ ഭൗതിക ലോകത്തിൽ തന്നെയാണ് നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ വേദമന്ത്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? അപ്പൊ നമ്മൾ ഇതിൽ വേദമന്ത്രങ്ങൾ പറയുന്നുണ്ട് അല്ലെ. ഇതിലെ ഈ മരത്തിന്റെ ഇലകളാണ്, ഈ മരത്തിൽ ഉണ്ടാവുന്ന ഇലകളുണ്ട്. ഹരേഷ്ണ പ്രഭു ആ ഒന്നും പറഞ്ഞില്ല പ്രഭു. ഓക്കെ, അപ്പൊ ഇതില് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? അല്ല, ക്ലിയർ ആവണില്ലേ? ക്ലിയർ ആവുന്നുണ്ട് പ്രഭു, പറഞ്ഞു. ഹരേഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞട്ടെ, ഞാനിപ്പോ നിങ്ങൾക്ക് എടുക്കല്ല ആദ്യമായിട്ട്, അതാ പറയണത്. എന്തെങ്കിലും പറഞ്ഞിരിക്കും, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പോ ഇതിൽ പറയുന്നത് ഈ ലോകത്തിന്, ഭൗതിക ലോകം എന്ന് പറഞ്ഞത് നമ്മളെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഇതിലാണ് നമ്മൾ ജീവിതം മുഴുവൻ കഴിച്ചു തീർക്കണം. അടുത്ത ജന്മമാണെങ്കിലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ വേദമന്ത്രങ്ങളുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കുന്നത്, ഈ വേദമന്ത്രത്തിലൂടെയാണ് നമ്മൾ ആത്മീയതയിലേക്ക് കടക്കുന്നത്. അതാണ് വേദമന്ത്രത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആത്മ ഉന്നതിയെ ലക്ഷ്യമാക്കുന്നു. അതായത് നമുക്കറിയാം, നമ്മുടെ കർമ്മകാണ്ഡങ്ങൾ വേദങ്ങളിൽ തന്നെ വരുന്നതാണ്. കർമ്മകാണ്ഡങ്ങൾ പലതരം വേദങ്ങളെ പല മന്ത്രങ്ങളും അനുസരിച്ച് നമ്മൾ ഭൗതികതയും ഉൾക്കൊണ്ട് പതുക്കെ നമ്മൾ ആത്മീയതയിലേക്ക് ഉയരണം അല്ലെ. അതിനാണ് വേദമന്ത്രങ്ങൾ. കാരണം അത്ര ജന്മങ്ങളായിട്ട് നമ്മൾ സ്വരൂപിച്ചിട്ടുള്ള വാസനകള് നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റില്ല. അത് കാരണം കൊണ്ടാണ് വേദങ്ങളിൽ തന്നെ ആ ഒരു സെക്ഷൻ കൊടുത്തിട്ടുള്ളൂ. പതുക്കെ നമ്മളെ സന്തോഷങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നത്, തെറ്റോ ശരി അടുത്ത സെക്ഷൻ, പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പതുക്കെ ചെയ്ത് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തി. പിന്നെ അടുത്ത ലക്ഷ്യം എന്താണ്, അൾട്ടിമേറ്റ് നമ്മളെ ഭഗവാനിലേക്ക് കൊണ്ടുപോവാണ്. അതാണ് വേദമന്ത്രത്തിന്റെ ലക്ഷ്യം. അല്ലാണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വേദമന്ത്രത്തിലൂടെ അല്ലെങ്കിൽ പൂജകളിലൂടെ ചെയ്യുക എല്ലാ ലക്ഷ്യത്തിന്റെ. അതിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്, ഇതിൽ കൂടി എന്നാലും അവൻ ആ ആഗ്രഹങ്ങൾ പതുക്കെ തീർത്ത് അവൻ മുകളിലേക്ക് പോവുള്ളൂ. അതാണ് വേദമന്ത്രങ്ങളുടെ ലക്ഷ്യം. അതാണ് ഇതിന്റെ ഇലയോട് നമ്മൾ താരതമ്യം ചെയ്തിട്ടുള്ളത്. പിന്നെ പറഞ്ഞു, ഈ മായാവൃക്ഷത്തെ എന്തുകൊണ്ട് അറിയണം, എന്തുകൊണ്ടാണ് ഇതൊരു മായാവൃക്ഷം അല്ലെ, മായയാണല്ലേ. ഇതുകൊണ്ടൊരു മായ എന്ന് പറയുന്നത്, നമ്മൾ ഭൗതിക ലോകത്തിന്റെ മായ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്, ഈ ആധ്യാത്മിക ലോകത്തിന്റെ വെറും ഒരു പ്രതിഫലനം മാത്രമുള്ളത്, ഇത് ഒറിജിനൽ അല്ല. അതുകൊണ്ടാണ് മായ എന്ന് പറയുന്നത്. മായ എന്ന് പറഞ്ഞു. മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യണം കേട്ടാ. മ്യൂട്ട് ചെയ്ത് ഈ മായാവൃക്ഷത്തെ എന്തുകൊണ്ട് അറിയണം? അനശ്വരമെന്ന് പറയപ്പെടുന്ന ഈ മായാവൃക്ഷത്തെ അറിയാൻ കഴിഞ്ഞാൽ വിരക്തിയുടെ വാൾ ഉപയോഗിച്ച് മനുഷ്യൻ അതിൽ നിന്ന് മുക്തനാവാനാകും. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ഇത് അറിയണം? കാരണം ഇവിടെ ഇങ്ങനെ ഒരു വൃക്ഷമുണ്ട്, വൃക്ഷ സങ്കല്പം നമ്മൾ അറിയണം എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലോ നമ്മൾക്ക് പുറത്തൊരു കള്ളൻ ഉണ്ടെന്ന് അറിഞ്ഞാലല്ലേ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇതൊരു മായയാണ്. ഈ മായയിൽ നിന്ന് നമ്മൾ എന്താണ്, ഈ മായയിൽ നിന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഈ മായ എന്നുള്ള
ഈ മരത്തിന്റെ ചായനെ നമ്മൾ മറക്കണം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയണം. അതിനകത്ത് വിരക്തി, ഈ വിരക്തി അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങളാണ് ഇതിന്റെ ഒക്കെ കാരണം. അപ്പൊ നമ്മൾ വിരക്തിയിലൂടെ ഈ മരത്തിനെ നമ്മൾ മായ്ച്ചു കളയണം, അതിനെ വാൾ ഉപയോഗിച്ച് മുറിച്ച് കളയണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ക്ലിയർ ആയാലോ, അത് നമ്മൾ ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തിയാൽ മാത്രമേ നമുക്ക് ആത്മീയതയിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ മോചനത്തിന്റെ പ്രക്രിയകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടതെന്ന് പറയുന്നത്. അതിന് ഡിവോഷണൽ സർവീസ് നമുക്കറിയാം, നമ്മൾ ഡിവോഷണൽ നമുക്കറിയാം ഒക്കെ അതീന്ദ്രിയമാണ് അല്ലെ. നമ്മുടെ സേവനങ്ങളെല്ലാതും അതീന്ദ്രിയ സേവനങ്ങളാണ്. നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന എന്തൊരു കാര്യം, നമ്മൾ അറിഞ്ഞാലും അറിയാതെയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാതും ഭഗവത് സേവനമാണ്. അതിൽ കൂടി മാത്രമേ നമുക്ക് അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതാണ് നമ്മൾ എല്ലാവരോടും പറയാം, എപ്പോഴും നമ്മൾ എന്തെങ്കിലും സേവനം ഭഗവാന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അതും ശരിക്കും പറഞ്ഞാൽ ഭഗവാനും ഭക്തിയുത സേവനം ഒന്ന് തന്നെയാണ്. ആ അതീന്ദ്രിയ അവസ്ഥ നമുക്കറിയാത്ത കാരണം കൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്ന ഒരു പൂജ മാത്രമാണ് ഭക്തിയുദ്ധ സേന. അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഭഗവാന് വേണ്ടി ചെയ്യുന്ന എന്തൊരു കാര്യം, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക, ഭഗവാനെ പറ്റി മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുക, അതിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളെ പല രീതിയിൽ മെന്റലി സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ പല ഇതൊക്കെ എന്താണ് അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥ. ഇതൊക്കെ നമ്മളെ പതുക്കെ നമ്മൾ ആ തലത്തിലേക്ക് ഉയർത്തി കൊണ്ടുവരും. അപ്പൊ എന്താണ് അത് ഉയർത്തുന്നതോട് എന്താണ് നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പതുക്കെ കുറയുകയും ചെയ്യും. ഇത് കുറയുമ്പോൾ ഇത് കൂടും, ഇത് കൂടുമ്പോൾ ഇത് കുറയും. രണ്ടാമത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ജപം കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നതിന് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഇൻട്രസ്റ്റ് വരും. അപ്പൊ എന്താ ഭൗതികത കുറയും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ പല കാര്യങ്ങൾ ഇതിൽ ഇൻട്രസ്റ്റ് കൂടുമ്പോ ഇതിൽ കുറയും, ഇതിൽ ഇൻട്രസ്റ്റ് കൂടുമ്പോ ഇത് കുറയും. നേരെ ഓപ്പോസിറ്റിലാണ് നടക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അടുത്ത ശ്ലോകം വായിച്ചോ. അടുത്ത ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകം. മാതാജി അതിര മാതാജി വായിച്ചോ. മാതാജി ഹരേ കൃഷ്ണ. അധശ്ചോർദം പ്രസുദാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാലഃ അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളായതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ പറഞ്ഞു, ഇപ്പൊ ഈ ഒരു ഫോട്ടോ കാണുമ്പോ തന്നെ അറിയാം അല്ലെ, എങ്ങനെയാണ് ഭൗതിക ലോകം എന്ന് തലതിരിഞ്ഞിട്ടുള്ള ഒരു ആരയാൽ വൃക്ഷത്തിന്റെ രൂപമാണ്. അങ്ങനെയാണ് നമ്മളെ ഭൗതിക ലോകം കാണുന്നത്. അപ്പൊ അത് പറഞ്ഞ ഈ വൃക്ഷത്തിന്റെ ഈ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ ശാഖകൾ, അതായത് ശാഖകൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ശാഖകൾ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും അല്ലെ. എപ്പോഴും ഒരു വൃക്ഷാകുമ്പോ ശാഖകൾ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. അതിന് കാരണം എന്താണെന്ന് പറയുന്നത്, അതിന് അങ്ങനെ വളരാൻ കാരണം എന്താണ്, ത്രിഗുണങ്ങളാണ്. നമുക്കറിയാം, ത്രിഗുണങ്ങളാണ് എല്ലാത്തിന്റെ കാരണം. ത്രിഗുണങ്ങളാണ് അല്ലെ, നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കും എല്ലാത്തിന്റെ കാരണം ത്രിഗുണങ്ങളാണ്. അതാണ് ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ എന്താണ്, ത്രിഗുണങ്ങൾ അതിന് പോഷണം കൊടുക്കണം, വളം കൊടുക്കുന്നത് ആ ത്രിഗുണങ്ങളാണ്. ആ ത്രിഗുണങ്ങൾ കണ്ടാരം കൊണ്ട് ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. അപ്പൊ ചില്ലകൾ എന്ന് പറയുമ്പോൾ അതിന് ചെറിയ ചില്ലകളൊക്കെ എന്താണ്, അതൊക്കെ എന്താണ്, അത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. അതായത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഈ വിഷയത്തിന്റെ താഴേക്ക് ഇറങ്ങുന്ന വേരുകൾ, ഈ വേരുകളുണ്ട്, ഇവ മനുഷ്യ സമുദായത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ ജീവിതം, ഒരു മനുഷ്യന്റെ ജീവിതം എന്താണെന്ന് ഒരു മരത്തിനോട്, ഒരു വൃക്ഷത്തിനോട് കമ്പയർ ചെയ്യുന്നതാണ്. നമുക്ക് ആഗ്രഹങ്ങൾ എത്ര കൂടണോ ഈ മരത്തിന്റെ ബലം, തായ്വേര് ഭയങ്കര ശക്തി ഉണ്ടായിരിക്കും അല്ലെ. നമുക്ക് ആഗ്രഹങ്ങൾ കൂടണം. അപ്പൊ അതിന് പറഞ്ഞത് നമ്മൾ കർമ്മബലങ്ങൾ, കുറെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ മരം അത്രയും ബലമായിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനെ മുറിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് കർമ്മബലങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും കർമ്മങ്ങളും അതിനനുസരിച്ചിട്ടുള്ള ബലോദിഷ്ടം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാണ് ബലം കിട്ടുന്നത്. അപ്പൊ നമ്മളെ തായ്വേര്, ആ മരത്തിന്റെ തായ്വേര് അത്രയും ബലം പിടിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ പറയുന്നത്. പിന്നെ എന്താണ്, ത്രിഗുണങ്ങൾ വരുന്നതിനനുസരിച്ച് എന്താണ്, പലതരം ആഗ്രഹങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുക. ആഗ്രഹങ്ങൾ വരുന്നതനുസരിച്ച് എന്താണ്, മരത്തിന്റെ ചില്ലകൾ ഇങ്ങനെ വലുതാവുന്ന പോലെയാണ്. അപ്പൊ അതിൽ നമുക്ക് രക്ഷ കിട്ടൂല. ആ മരം മുറിക്കാൻ പറ്റുന്നല്ലാണ്ട് മുറിക്കാൻ തന്നെ പറ്റൂല. പിന്നെ നമ്മൾ ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് നമ്മൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മളെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതിന് ചില്ലകൾ കൊണ്ടും ഇന്ദ്രിയ വിഷയങ്ങൾ ചില്ലകൾ കൊണ്ടും ഉപമിച്ചിട്ടുള്ളത്. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇതിൽ പറയുന്നത്, ഭൗതിക ലോകം ത്രിഗുണങ്ങളെ ബലദോഷ്ട കർമ്മങ്ങളാൽ പോഷിപ്പിക്കുന്ന ഒരു വൃക്ഷമാണ്. അപ്പൊ ആ വൃക്ഷത്തെ പറ്റി പറയുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ വൃക്ഷം എന്ന് പറയുന്നത് ത്രിഗുണങ്ങൾ, നമുക്കറിയാം ഇപ്പൊ തന്നെ പറഞ്ഞു, ത്രിഗുണങ്ങളാണ് ഇതിന്റെ ശാഖകൾ അതായത് വൃക്ഷം വളരണമെങ്കിൽ എന്ത്, നമ്മൾ വെള്ളം വെളിച്ചം നമുക്ക് കൊടുക്കണം.
അതാണ് ശരിക്കും എന്താണ് ത്രിഗുണങ്ങൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഈ മരം വലുതാവുന്നത്. ത്രിഗുണങ്ങളെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് വ്യത്യസ്ത ജീവവർഗങ്ങൾ പ്രകടമാകുന്നു. അപ്പൊ ത്രിഗുണങ്ങളുടെ കാര്യത്തിനനുസരിച്ച് ചില സ്ഥലത്ത് ചില വർഗങ്ങൾ വരും. അത് പ്രകൃതിയുടെ ഒരു ശക്തിയാണ്. അപ്പൊ അത് മനസ്സിലാവും. പ്രകൃതിയുടെ ശക്തിക്ക് അനുസരിച്ച് പലതരത്തിലുള്ള ജീവജാലങ്ങൾ ഈ ഭൗതിക പ്രകൃതിയിൽ പ്രതിഷ്ഠപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഒരു ഭാഗം വെള്ളം കിട്ടാതെ വരണ്ടുകയും മറ്റു ചിലപ്പോൾ കുതിർന്ന് പച്ചയായി കാണപ്പെടുത്താം. അതിങ്ങനെ പല ലെവലില് പല സമയത്തും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഒരേപോലെ ആയിരിക്കില്ല. അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അതിനനുസരിച്ച് പല വ്യത്യാസങ്ങളും നമുക്ക് അവിടെ കാണാൻ കഴിയും. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ചിലതിന്റെ ഏറ്റക്കുറക്കലനുസരിച്ച് ഓരോ ജീവവർഗങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ എല്ലാ സമയത്തും ഓരോ ജീവവർഗങ്ങളല്ല, പല സ്ഥലത്തും പല ഏരിയയിലും പലതരം ജീവവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് ഒക്കെ എന്താണ് ഈ ത്രിഗുണങ്ങളുടെ ഗുണത്തിന്റെ ഫലമായിട്ടുള്ളതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മുടെ കാര്യം എടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയുള്ളൂ, നമ്മളെ ആഗ്രഹങ്ങളാണ് എന്താണ് ആഗ്രഹങ്ങൾ, കർമ്മബലങ്ങളാണ് നമ്മൾ ആ തായ്വേര്. അപ്പൊ അതിന്റെ എത്ര ആഗ്രഹങ്ങൾ കൂടുന്ന വൃക്ഷത്തിന്റെ ആ തായ്വേരിന് ബലം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് നമ്മൾ അവിടെ ഉറപ്പിച്ചു നിർത്തും. അതാണ് അതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോ, 3, 4 വായിച്ചോ. ഹരേ കൃഷ്ണ മാതാജി വായിച്ചു. മാതാജി ലീലാവതി മാതാജി വായിച്ചു. അത് ഞാൻ വായിക്കാനാണ് പറഞ്ഞത്. 3, 4. ഹരേ കൃഷ്ണ. ശ്ലോകം 3. നരൂപമസ്യേഹയ തഥോപലഭ്യതേ നാന്തോന ചോദർനച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ പദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചോദ്യം പുരുഷം പ്രപദ്യേ യഥ പ്രവൃത്തി പ്രസുതാ പുരാണി. വിവർത്തനം. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചു ചേർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂക്കി സ്മരണാതീതകാലം മുതൽക്കേയുള്ള എല്ലാറ്റിൻ്റെയും പ്രവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ കഴിഞ്ഞ ഇതിന്റെ 1-2 പോയിന്റ്സ് ജനറൽ ആയിട്ടുള്ള 2-3 പോയിന്റ്സ് അതും കൂടെ ഒന്ന് പറയാം. കാരണം നമ്മള് പ്രതിപാലനത്തിന്റെ സ്ഥലം യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ്. ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴൽ കൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു, മേൽക്കീഴായി മറിഞ്ഞ നിഴൽ. അതമ്മപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണ് ഭൗതിക ലോകം. അതാണ് അത് പറഞ്ഞത്. പോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരം വളരുന്നത് എങ്ങനെയാണ്, അതാണ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, രജസ്, സത്ത്, രജസ്, തമസ്. ഈ 3 ഗുണങ്ങൾ കൊണ്ടാണ് ശരിക്കും ആ വൃക്ഷം വളരുന്നത്. പിന്നെ അടുത്തത് വേര്. അതിന്റെ വേരിനെ പറ്റി പറയുന്നതാണ്. വേര് എന്ന് പറയുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ വേർ മേലോട്ട് വളരുന്നു. സൃഷ്ടിയിൽ അത്യുന്നതിൽ നിലയിൽ നിന്ന് ബ്രഹ്മലോകത്തിൽ നിന്ന് ദ്വിതീയമായ വേരുകൾ മനുഷ്യഗൃഹങ്ങളിലാക്കിയാണ്. അത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ വേര് എന്ന് പറയുമ്പോൾ ശരിക്കും ബ്രഹ്മലോകത്തിൽ തലതിരിഞ്ഞിരിക്കല്ലേ. അപ്പൊ വേര് എവിടെ ആയിരിക്കും? ഓട്ടോമാറ്റിക്കായിട്ട് ബ്രഹ്മലോകത്തായിരിക്കും. ബ്രഹ്മലോകത്തിൽ നിന്ന് താഴ്ത്തിക്കായിരിക്കും. തലതിരിഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ടോപ്പിൽ ബ്രഹ്മലോകം, അതുപോലെ തന്നെ മരത്തിന്റെ ഏറ്റവും ഇത് പറയുമ്പോൾ അത് പാതാളം നമുക്ക് പറയാം. അങ്ങനെ ആയിരിക്കും അതിന്റെ ഷേപ്പ് വരാം. അപ്പൊ വേര് മുകളിലായിരിക്കും, അവിടെ ബ്രഹ്മലോകമായിരിക്കും. കാരണം തലതിരിഞ്ഞ കാരണം കൊണ്ട്. പിന്നെ അതിന്റെ ശാഖകളെ പറ്റി പറയുന്നത് അതിനെ ശാഖകൾ, കാരണം നമ്മൾ ഒന്നിച്ച് നോക്കുമ്പോൾ ആ വൃക്ഷത്തിനെ പറ്റി ഒന്നിച്ച് നോക്കുമ്പോൾ നമ്മൾക്കറിയാം ഏറ്റവും ടോപ്പിൽ ബ്രഹ്മലോകം ആണെങ്കിൽ, അതായത് തായ്വേരുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും ലാസ്റ്റ് എന്തായിരിക്കും? പാതാളായിരിക്കും അല്ലെ. നമ്മൾ 17-14 ലോകം എന്ന് പറയുന്നത് അതാണ് അതിൽ പറയുന്നത്. അതാണ് 14 ഗ്രഹവ്യൂഹങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഭൂലോകം, ഭൂവർലോകം, സ്വർഗ്ഗലോകം, ജനലോകം, തപോലോകം, അങ്ങനെ ബ്രഹ്മലോകം, താഴത്തിന് അതളം, വിതളം, സതളം, അങ്ങനെ പറഞ്ഞിട്ട് പാതാളം വരെ, അങ്ങനെ 17-14 ലോകങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഈ ഭൗതിക ലോകത്തിൽ എന്നാ പറയുന്നത്. പിന്നെ ജീവജാലങ്ങളെ പറ്റി പറയുന്നത് നമുക്കറിയാം ഏറ്റവും ടോപ്പ് ബ്രഹ്മാവ് എന്നൊക്കെ പറയുമ്പോൾ ആ തായ്വേര് ഏറ്റവും ടോപ്പ് ലെവലിലാണ് ബ്രഹ്മലോകം. ഒക്കെ ഭൗതിക ലോകത്താണ്. അവിടുന്ന് തൊട്ട് പതുക്കെ വരുമ്പോൾ അതിന്റെ ശക്തി കുറഞ്ഞു വരും. ആത്മീയത ആത്മീയത്തിന്റെ പവർ പതുക്കെ കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ രൂപത്തിനും ചെറുതായിട്ട് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അവരുടെ രൂപം ആത്മീയ രൂപങ്ങളായിരിക്കും. ആത്മീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് ജീവാത്മാക്കളാണെങ്കിൽ കൂടിയും അവർക്ക് അതിന് പവർ കുറച്ച് കൂടുതലായിരിക്കും. ഏറ്റവും കൂടുതൽ പ്യൂരിറ്റി അവർക്ക് ഉണ്ടാവും. അതാണ് ദേവന്മാർക്കൊക്കെ വളരെ പ്യൂരിറ്റി കൂടുതലായിരിക്കും. താഴ്ത്തിക്ക് വരുന്നതോറും നമ്മൾ മനുഷ്യരെയും താഴ്ത്തി വരുമ്പോൾ മൃഗങ്ങള്, പിന്നെ അതിലേക്ക് താഴ്ത്തിക്ക് വരുമ്പോൾ രാക്ഷസര്, അങ്ങനെ താഴ്ത്തിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്.
പിന്നെ പറയുന്നത് പച്ചിലകൾ, അതിലുള്ള വൃക്ഷങ്ങളിലെ ഇലകളെ പറ്റി പറയണം. ആ ഇലകൾ എന്താണ്? അത് വേദമന്ത്രങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ ആ വേദമന്ത്രത്തെ ഇലകൾ രുചിക്കാൻ എല്ലാ ജീവജാലങ്ങൾക്കും ഇഷ്ടമായിരിക്കും അല്ലെ? ആ വേദമന്ത്രത്തിന്റെ രുചി അറിയാൻ വേണ്ടി. അപ്പൊ ആ രുചിയാണ് അത് പറഞ്ഞു, അതിന് വേദമന്ത്രങ്ങൾ എന്ന് പറയും. അത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിന്റെ കാര്യം അടക്കം മനസ്സിലാക്കണം. അവിടെ നമുക്ക് പതുക്കെ ഉയർന്നു പോകണം. അതാണ് പറഞ്ഞത്, വേദോക്തമ യജ്ഞാദികൾ മാത്രം നമ്മൾ ഒരിക്കലും ഒതുങ്ങി നിൽക്കരുത്. നമുക്കൊരു പൂജ ചെയ്ത് നമുക്ക് അതിന് ബലം കിട്ടി നമ്മൾ അതിന്റെ സന്തോഷമല്ല ആവേണ്ടത്. അതിന് അടുത്തൊരു ലക്ഷ്യമുണ്ട്, അതിലേക്ക് നമ്മൾ കടക്കണം. അത് സാധാരണ രീതിയിൽ ആ പച്ചിലകൾ തിന്നാ എന്ന് മാത്രമല്ല, അതിന്റെ ഒരു അൾട്ടിമേറ്റ് ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. പിന്നെ ചില്ലകൾ, നമുക്കറിയാം അതിലൊരു മരമാകുമ്പോൾ അതിന്റെ ചില്ലകൾ ഉണ്ടാവും. ആ ചില്ലകളെ പറ്റി പറയുന്നതിൽ അതിന് ഇന്ദ്രിയ വിഷയങ്ങൾ, നമുക്കറിയാം ഇന്ദ്രിയ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ശബ്ദം, സ്പർശം, രൂപം, ഇതൊക്കെ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ചില്ലകളോടുകൂടി നമ്മൾ സാമ്യപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ സിഗത്തിന്റെ ആയ ശാഖാഗ്രഹങ്ങൾ, ചില്ലയുടെ ഏറ്റവും ടോപ്പിലുള്ള അഗ്രഹങ്ങളെ പറ്റി പറയുമ്പോൾ അവിടെ എന്താണ്? അവിടെ ചെവി, മൂക്ക്, കണ്ണ് മുതലായ വിഷയ അനുഭവങ്ങൾ അതും പറയുന്നത്. ഇതൊക്കെ ചില്ലകളായാലും ശാഖകളായാലും ശാഖ അഗ്രഹങ്ങളാണെങ്കിലും ഒക്കെ എന്താണ്? ഇന്ദ്രിയങ്ങളായിട്ട് കമ്പയർ ചെയ്യാണ്. പിന്നെ ഫലം, ജീവസത്തകൾ ചെയ്തു പോരുന്ന കർമ്മങ്ങളും പ്രതികരണങ്ങളാണ്. പിന്നെ അതിനുള്ളിൽ ഉണ്ടാകുന്ന ഫ്രൂട്ട്സ് അല്ലെ, ഫലങ്ങൾ. ആ ഫലങ്ങൾ പറയുന്നത് എന്താണ്? അത് പറഞ്ഞ നമ്മൾ ചെയ്യുന്ന കുറെ കർമ്മങ്ങൾ ചെയ്യില്ല, അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ നമുക്കുണ്ടാവും. ആ ഫലങ്ങളായിട്ടാണ് ആ വൃക്ഷത്തിലുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഫലങ്ങളായിട്ട് കമ്പയർ ചെയ്യുന്നത്. ജീവജാലത്തിന്റെ പങ്കാളിത്തം, ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി പഴങ്ങൾ രുചിക്കാൻ ശ്രമിക്കുന്നു. വൃക്ഷത്തിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ജീവാത്മാ കൃഷ്ണന് ചെറിയൊരു അംശമാണെങ്കിലും അവ ഇന്ദ്രിയങ്ങൾക്ക് ഉപയോഗിച്ചാൽ അവർ അതിനെ കഠിതാനം ചെയ്യുകയാണ്. അപ്പൊ എന്താണ്? സാധാരണ ജീവജാലങ്ങൾ എന്താ ചെയ്യുക? ഈ ഫലം, കർമ്മങ്ങൾ ചെയ്യാം. ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് കർമ്മഫലം. അതിലെപ്പോഴും അട്രാക്ട് ആയിരിക്കും. അതിങ്ങനെ തിന്നും, അടുത്ത കർമ്മം ചെയ്യും, അങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഈ മരത്തിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഒരു ഫലം തിന്നും, ആ കർമ്മം ചെയ്യും, പിന്നെ അടുത്ത കർമ്മം ചെയ്യും, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണേ. അതിന് ഈ മരത്തിന് അവസാനമോ അതുപോലെ ആരംഭ അവസാനം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ബിസി ആയിക്കൊണ്ടിരിക്കുക പറയുന്നത്. അതിന് നമ്മളെ 84 ലക്ഷം ജന്മങ്ങൾ എന്നൊക്കെ പറയുന്നത് അതിന്. കാരണം ഈ ജന്മങ്ങൾ മുഴുവൻ ഈ വൃക്ഷത്തിനുള്ള അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ നമ്മൾ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കും. ജീവാത്മാക്കൾ കൃഷ്ണന്റെ ചെറിയ അംശമാണെങ്കിലും ഇവർ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിതാനം ചെയ്യുകയാണ്. അതിന് മമ വൈസ ജീവലോക എന്ന് പറയുന്നത് അതിന് ഭഗവാന്റെ അംശങ്ങളാണെങ്കിലും നമ്മൾ എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ലോകത്തിൽ നമ്മൾ ഇങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഒരിക്കലും ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ മൂലസത്വം, നമുക്കത് മൂലസ്വരൂപം ഉണ്ടെന്ന് അറിയില്ലേ, ആ സ്വരൂപത്തെ നമ്മൾ കണ്ടെത്തി ആത്മീയതയിലേക്ക് കടക്കാത്തോടത്തോളം കാലം നമ്മൾ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ സന്തോഷം എന്ന് വിചാരിച്ചിട്ട് ഈ ഫലങ്ങൾ, ഈ കർമ്മഫലങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കും. ഒരു ജന്മം കഴിയും, അടുത്ത ജന്മത്തിലേക്കോ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇതിൽ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് 3-4 പറയുന്നത് എന്താണ്? ഒന്നെന്ന് പറയുന്നത്, ഒരു വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനവും കണ്ടെത്താനാവില്ല. വേരുറച്ച ഈ വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാവുന്ന ആയുധത്താൽ ഛേദിച്ചളയും. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂജി സ്മരണാതീത കാലം മുതലേക്കുള്ള എല്ലാറ്റിന്റെ ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം എന്നാ പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതെന്ന് പറഞ്ഞ ഈ ലോകത്തിൽ നമ്മള് ഈ ഭൗതിക ലോകത്തില് നമ്മളെ ജീവിതങ്ങൾ ഇങ്ങനെ പല ജന്മങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. അതെന്ന് പറഞ്ഞാൽ ആ സത്യം മനസ്സിലാക്കിയിട്ട് അതിന്റെ കാരണം എന്താണ്? നമ്മളെ ആസക്തിയാണ്. ആസക്തിനെ നമ്മൾ വിരക്തിയോട് കട്ട് ചെയ്ത് കളയണമെന്നുണ്ട്. അതിന് കട്ട് ചെയ്യുന്ന ഫോട്ടോഗ്രാഫ് കട്ട് ചെയ്ത് കളഞ്ഞാലോ നമ്മൾ വിരക്തിയിലേക്ക് വന്നു കഴിഞ്ഞാലോ നമ്മൾ ആത്മീയതയിലേക്ക് കടക്കുള്ളൂ എന്ന് പറഞ്ഞത്. കാരണം ആ ദിവ്യപദം സ്മരണാധികം പിന്നെന്താണ്? അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? നമുക്ക് ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരവില്ല. ആത്മീയ ലോകത്തിലേക്ക് കടക്കണ വരും പ്രശ്നം. ആത്മീയ ലോകത്തിലേക്ക് കടത്തു കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക ലോകത്തിലേക്ക് വരില്ല. അതാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നൊക്കെ തെറ്റാ? പ്രാർത്ഥിക്കാനും കൂടെ പാടില്ലേ? ഇല്ല. അതായത് ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ, അതായത് നമ്മള് അതിനെപ്പറ്റി പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് പല ലെവലുണ്ട് ഭക്തിയുടെ. അത് നിങ്ങൾക്ക് ഇത് കഴിഞ്ഞു പോയിട്ടുണ്ടോ? അല്ലില്ല, വരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് അതിൽ വരുന്ന വെച്ച് കഴിഞ്ഞാല് 4-5 സെക്ഷൻ പറയുന്നുണ്ട്. നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് പലതരം വാസനകൾ നമുക്ക് വരും. നമ്മൾ ഭൗതികമായിട്ട് ജീവിക്കുമ്പോൾ പലതരം വാസനകൾ വരും.
അത് കാരണം കൊണ്ടാണ് വേദങ്ങളിൽ കർമ്മകാന്ഡം എന്നുള്ള സെക്ഷൻ ഉള്ളത്. കർമ്മകാന്ഡം എന്നുണ്ട്, അത് വന്നിട്ട് ജ്ഞാനകാന്ഡം ഉണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആദ്യത്തെ ലെവലിൽ നമ്മൾ ഭക്തൻ എന്നുള്ള രീതിയിൽ ജനറൽ ലെവലിൽ വരുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. ആ ആഗ്രഹങ്ങൾ തീർക്കാൻ വേണ്ടി ദേവന്മാരെ നമ്മൾ ആഗ്രഹിച്ച് ദേവന്മാർക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ ബലം നമുക്ക് കിട്ടും. അത് നമുക്ക് ചെയ്തു പോവാം. പക്ഷെ അത് മാത്രം അതിന് പറഞ്ഞ ആ പച്ചിലകൾ തിന്ന് നമ്മൾ ആ ബലം പ്രതീക്ഷിച്ച് ആ ബലവും കിട്ടി. പച്ചിലകൾ എന്താണ്? ആ വേദമന്ത്രങ്ങളാണ്. ആ വേദമന്ത്രങ്ങൾ അതിന് രുചിച്ച് അവിടെയുള്ള ബലങ്ങളും വീട്ടി നമ്മൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നാൽ എന്താ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എന്താ ചെയ്യണം, ഇതല്ല നമ്മുടെ ജീവിതം എന്ന് നമ്മൾ എന്ന് മനസ്സിലാവണോ അന്നാണ് നമ്മൾ ആത്മീയതയിലേക്ക് പ്യുവർ ഡിവോഷനിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താണ്, നമ്മൾ ഇതൊക്കെ കഴിച്ച് നമ്മൾ ഇവിടെ കിടന്ന് ഇങ്ങനെ ഒരു അപ്പൊ നമുക്ക് ഈ ഒരു പഴം കഴിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിനേലും പുളിപ്പുള്ള വേറൊരു കഴിക്കാൻ തോന്നും. അപ്പൊ അത് കഴിക്കുമ്പോൾ അതിന്റെ കളർ വേറെ തോന്നും. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ എന്തൊക്കെ നമ്മൾ ജന്മം തരും. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് ഭഗവാൻ അങ്ങോട്ട് കൊണ്ടുതരും. അപ്പൊ അടുത്ത ജന്മം അപ്പൊ നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്ക് അനുസരിച്ച് ഇതിന്റെ ഉള്ളിൽ കിടന്നിട്ട് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാം. അത് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. അതിനെ ഛേദിച്ച് കളഞ്ഞാലോ നമ്മൾ അതിന് പറഞ്ഞ ആത്മീയതയും ഭൗതികതയും ശരിക്കും ഫുൾ ആത്മീയതയിലേക്ക് കയറി കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഈ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല, പ്രാർത്ഥനയും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ അങ്ങനത്തെ ഒരു വരണമെങ്കിൽ നമ്മള് വെറും ഫുൾ ആത്മീയതയിലേക്ക് പോകണമല്ലേ, ധ്യാനിച്ച് പോണം. അതെങ്ങനെയത്? അതിന് പറഞ്ഞ അത് നമുക്ക് പെട്ടെന്ന് പറ്റില്ല. നമ്മൾ വിചാരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ട് ചെയ്തു പോയപ്പോലെ നമ്മൾ സാധാരണയായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നല്ലേ. പക്ഷെ അതിന് പ്രാക്ടിക്കൽ അല്ല. കാരണം അത് കാരണം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈതന്യ പ്രഭുവിന്റെ ജീവിതം തന്നെ അത് പറഞ്ഞു, ഞങ്ങൾ പതിതമായ ആത്മാക്കളാണ്, ഞങ്ങൾക്ക് ഇതിനുള്ള കഴിവില്ല. കാരണം ചൈതന്യ മഹാപ്രഭു ജീവിതം തന്നെ കാണിച്ചു തരുന്ന അങ്ങനെയാണ്. കാരണം എന്റെ ഗുരുനാഥൻ എനിക്കൊരു വിവരമില്ല എന്ന് പറഞ്ഞ കാരണം കൊണ്ട് നീ ജപിക്കുക അല്ലെങ്കിൽ അയാൾ സങ്കീർത്തനങ്ങൾ ചെയ്യുക. കാരണം അതിൽ കൂടെ നമ്മ പതുക്കെ ഉയരാൻ കഴിയുള്ളൂ. കാരണം നമ്മൾ അത്രയും പതിതമായ ആത്മാക്കളുണ്ട്. നമുക്ക് വലിയ വലിയ ആചാര്യന്മാരെ പവറോ ശങ്കരാചാര്യരെ പവറോ അല്ലെങ്കിൽ അങ്ങനത്തെ ലെവലിലുള്ള വ്യക്തികളല്ല. നമ്മളൊരു 99-100% വ്യക്തികളാണ്. അപ്പൊ നമുക്ക് പറ്റിയത് എന്താണ്? നമുക്ക് ചെയ്യേണ്ടത് ആദ്യം നമ്മളെ ജന്മജന്മാന്തരങ്ങളായിട്ട് അടഞ്ഞുകൂടിയിട്ടുള്ള നമ്മളെ ആ മോഹങ്ങളുണ്ടല്ല, അതൊക്കെ പതുക്കെ നമ്മൾ കുറച്ച് കൊണ്ടുവരണം. അതിനാണ് നമ്മൾ ആ നാമജപം ചെയ്യണമെന്ന് പറയുന്നത്. നാമജപം അതിന്റെ ഇനീഷ്യൽ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അത് ചെയ്ത് അവിടെ എത്തണമെന്ന് നമുക്ക് പറയുന്നില്ല. അത് ചെയ്യുന്നതോട് പതുക്കെ ചേഞ്ചസ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ വന്നു തുടങ്ങും. അത് നമ്മൾ വരുത്തണം. അങ്ങനെ പിന്നെ അടുത്ത സ്റ്റെപ്പ് അങ്ങനെ നിയമങ്ങൾ, പിന്നെ ഭഗവാനെ പൂജിക്കുന്ന പഞ്ചരാത്രി വിധികൾ, പിന്നെ വലിയ വലിയ ആചാര്യന്മാര്, പിന്നെ നമ്മളെ ഭക്തിയുദ്ധ സേവനം, അങ്ങനെ 24 hours നമ്മൾ പറയുമ്പോഴാണ് നമ്മൾ പറഞ്ഞു വരുന്നത് അന്ധകാലച്ച് മാമയോ സ്മരണമുത്ത കളയവരെന്ന് എന്ന് പറഞ്ഞ അന്ധകാലത്തിൽ നമുക്ക് ആ സമയത്ത് ഇങ്ങനെ ചെയ്തു വന്നാലോ നമുക്ക് ആ മരണ സമയത്ത് ഭഗവാനെ ഓർമ്മിക്കാനുള്ള ശക്തി നമുക്ക് കിട്ടുള്ളൂ. മനസ്സിലായി? അപ്പോഴും നമ്മൾ ആത്മീയത്തെ ആ ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം. അതൊക്കെ അത്രയും ലെവലിൽ എത്തുമ്പോ ഈ ലോകത്തിൽ തന്നെ ജീവിക്കുന്ന വലിയ വലിയ മഹാത്മാക്കൾ അൾട്ടിമേറ്റ് അവര് ആത്മീയതയിലേക്ക് കടന്ന വ്യക്തികളായിരിക്കും. അവർ ഭൗതികമായിട്ട് നമ്മ തോന്നും, പക്ഷെ അവര് എൻ്റർലി ഡിഫറെന്റിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ സാധാരണ അല്ല എപ്പോഴും ആ ആത്മീയ ഭഗവാന്റെ വിഗ്രഹം അല്ലെങ്കിൽ രൂപം മനസ്സിൽ ധ്യാനിക്കാനാണോ, അല്ല പിന്നെ നമ്മളെ കർമ്മങ്ങൾ ആചാരങ്ങളൊക്കെ കുറെ കുളിപ്പിക്കുക, പിന്നെ പൂജ ചെയ്യുക, അമ്പലത്തിൽ പോവുക, അങ്ങനെ ചെയ്യലാണോ? എന്താ അതിന്റെ അഡ്വാൻസ് കാര്യം? ഇതൊക്കെ കുറെ നമ്മൾ ചെയ്യാണല്ലോ, കുറെ ആയിട്ട് നമ്മൾ അങ്ങനെ പൂജയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അമ്പലത്തിൽ പോകും. നെക്സ്റ്റ് ലെവലിൽ എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടത്? എന്താ അതിൽ പറയുന്നുണ്ട്, നമ്മുടെ ഇതനുസരിച്ച് നമുക്ക് 4 രീതിയിൽ ഏറ്റവും താഴ്ന്ന, ഇപ്പൊ ഞാൻ പറഞ്ഞു സിമ്പിൾ ആയിട്ട് പറയാം, നിങ്ങൾക്ക് വരുന്നുണ്ട് അധ്യായങ്ങളിൽ വരുന്നുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ചോദിച്ചാരോണ്ട് പറയുന്നത്. കാരണം ചില വ്യക്തികളുണ്ട്, അവര് ഒന്നിൽ വിശ്വാസം കാര്യങ്ങളുണ്ട്, പക്ഷെ അവര് നല്ല കർമ്മങ്ങൾ ഇത് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന വ്യക്തികൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. അവരൊന്നും വേറെ വിശ്വാസം ഒന്നുമില്ല, ബാക്കി കാര്യങ്ങൾ ധർമാശുപത്രി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, അതും ഭക്തൻ തന്നെയാ പറയുന്നത്. പിന്നെ ഭക്തൻ ഭഗവാൻ പറയുന്നത് അതും ഭക്തൻ തന്നെ, പക്ഷെ അവന്റെ ലെവല് താഴ്ത്തുന്ന ലെവലാണ്. അവൻ എടുത്ത് ചെയ്ത് ചിലപ്പോൾ ഈ ജന്മമില്ല, ചിലപ്പോൾ പിന്നെ ജന്മങ്ങൾക്ക് ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് കയറും. അവിടെ എത്തുമ്പോൾ അവൻ എന്ത് ചെയ്യും, ക്ഷേത്രങ്ങളിൽ പോകാനുള്ള ഒരു മൈൻഡ് വരും, അല്ലെങ്കിൽ ആചാര്യന്മാരെ ആ ലെവലിൽ ആചാര്യന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വരും. കുറച്ചും കൂടെ പിന്നെ കുറച്ചും കൂടെ വരുന്ന സമയത്ത് അവൻ എന്ത് ക്ഷേത്രങ്ങളിൽ അതിന് ഇൻവോൾവ് ആവുകയും ചെയ്യും. അങ്ങനെ പല ലെവലുകളുണ്ട്. അതേപോലെ തന്നെ സുഹൃതികളെ പറ്റി പറയണ്ട, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ദുഃഖം വരുമ്പോൾ നമ്മൾ ഭഗവാനെ വിളിക്കുന്നുണ്ട് അല്ലെ.
ദുഃഖം വരുമ്പോൾ വിളിക്കുന്നുണ്ട്, നമുക്ക് ധനത്തിന്, നമുക്ക് ആഗ്രഹങ്ങൾ വരുമ്പോൾ ഭഗവാനെ വിളിക്കും. അതൊക്കെ ഭക്തിയിൽ തന്നെ പാർട്ടാണ്. പക്ഷെ ലെവലുകൾ പല ഡിഫറൻസ് ഉണ്ട് മാത്രമേ ഉള്ളൂ. ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല. ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം, അതാണ് നമ്മുടെ ലക്ഷ്യം, അതായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മളിത് ഇത്രയും ചെയ്തു, നമുക്ക് ഇനി ഈ ജന്മം കഴിഞ്ഞോട് നമുക്ക് ഇത് സ്റ്റോപ്പ് ആയി പോണില്ല. ഭക്തിയിൽ ഒരേ ഒരു പ്ലസ് അതിന് നമുക്ക് അടുത്ത ജന്മത്തിൽ, ഈ ജന്മത്തിൽ 10 ചെയ്യുന്ന അടുത്ത ജന്മത്തിൽ 11 തൊട്ട് തുടങ്ങിയാൽ മതി നമ്മൾ. അതാണ് അതിന്റെ പ്ലസ് പോയിന്റ്സ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതന്നെ നമുക്ക് നമ്മളെ പിടിവള്ളി എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ജന്മത്തിൽ നമുക്ക് മുഴുവൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്തൊക്കെ നഷ്ടമായില്ലേ? നമ്മൾ ചെയ്ത് നഷ്ടപ്പെടാത്ത ഒരേ കാര്യം എന്ന് പറഞ്ഞത് നമ്മളെ ഭക്തി മാത്രം. അതിന് സിമ്പിൾ ആയിട്ട് നമുക്ക് ഇപ്പൊ തന്നെ ചിന്തിച്ചില്ല. ചെറിയ കുട്ടികൾ ചിലപ്പോൾ ആ വീട്ടിൽ അങ്ങനെ ഇല്ലെങ്കിൽ ചില കുട്ടികൾ ആത്മീയമായിട്ട് വളരെ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളുണ്ടാവും. എന്തുകൊണ്ട് അങ്ങനെ വരുന്നത് അതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. പ്രാക്ടിക്കൽ ലൈഫിൽ നമുക്ക് കണ്ടുപിടിക്കും. ഞങ്ങൾക്ക് ഇവിടെ തന്നെ അറിയാം, കിഡ്സിന്റെ ലെവലിലുള്ള ചില കുട്ടികളുടെ ആയ കാര്യങ്ങളും അവരൊക്കെ ചില ശ്ലോകങ്ങൾ ചൊല്ലുന്നുണ്ട്, നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. മനസ്സിലായി? അതേ ലെവലിലായിരിക്കും. അതിന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിലേക്ക് അത് ഹാൻഡ് ഓവർ. അതൊക്കെ ശ്ലോകങ്ങളിലുള്ളതാണ്, നമ്മളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. സെക്കൻഡ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എത്രയേ? ഓക്കെ, നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ആവശ്യപ്പെടുന്നതാണോ, അതോ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും നമുക്ക് പ്രാർത്ഥിച്ചുകൂടെ? മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ? തീർച്ചയായിട്ടും നമുക്ക് അതൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ അതിൽ കൂടെ ചെയ്യുന്നതോടൊപ്പം നമ്മൾ ചെറിയ കുട്ടികൾ നമ്മള് വാക്കർ പിടിച്ച് നടക്കും അല്ലെ? പക്ഷെ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ വാക്കർ നമ്മൾ വിടണം. മനസ്സിലായില്ലേ? ആ ആഗ്രഹത്തിൽ നമ്മൾ പിടിച്ചു നിന്നാൽ നമ്മ കുട്ടികളും കാര്യത്തിന് ഇതൊക്കെ ഭഗവാന്റെ മക്കളാണ്. അല്ലെ നമ്മളായാലും നമ്മുടെ മക്കളായാലും ആരായാലും നമ്മുടെ ഒക്കെ ഭഗവാന്റെ മക്കളാണ്. നമ്മ ഭഗവാനോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മ ഭഗവാനെ സേവിക്കും. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ വന്നാൽ നമ്മളത് വിളിച്ചു പോകത്തില്ലേ? നമ്മൾ ആഗ്രഹങ്ങൾ ശരി, അത് വേണം ഇത് വേണം, അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മ പറഞ്ഞു അത് നമ്മ പറയില്ല. നമ്മുടെ ഭക്തിയുടെ ലെവലിനനുസരിച്ചാണ്. മനസ്സിലായില്ലേ? നമ്മളിപ്പോ എല്ലാവരും വിളിക്കും, നമ്മളെല്ലാവരും പതിതമായ ആത്മാക്കളാണ്. മനസ്സിലായി? നമ്മൾ തീർച്ചയായിട്ടും ഇത് പറഞ്ഞല്ലേ, ഈ ബുക്ക് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് വേണ്ടി നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും കൂടി ഉള്ളതാണ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറഞ്ഞില്ലേ, ഭക്തി തന്നെ പറഞ്ഞില്ലേ 4 ടൈപ്പ് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ? ബെസ്റ്റ്. അപ്പൊ അതിൽ പറഞ്ഞ ജിജ്ഞാസു, അതുപോലെ തന്നെ അർത്ഥ, അല്ലെങ്കിൽ ദുഃഖം വരുന്നു, ഇവരൊക്കെ അതിൽ വരുന്നു. നമ്മ ദുഃഖം വരുമ്പോ തീർച്ചയായിട്ടും നമ്മ ഭഗവാനല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായി? ഭഗവാനെ വിളിക്കുന്നതുകൊണ്ട് ഒരു വിഷമമില്ല. മനസ്സിലായില്ലേ? അത് ത്യജിക്കണമെന്ന് പറഞ്ഞോണ്ട് ത്യജിക്കണം എന്ന് പറയുമ്പോ നമ്മ 15ാമത്തെ അധ്യായത്തിലായി നമ്മള്. മനസ്സിലായി? ഇതിനെ മുന്നത്തെ അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞത് ഇവരൊക്കെ ഭക്തന്മാരെന്നാണ് പറയും. 15ാമത്തെ അധ്യായത്തിൽ എത്തുമ്പോഴേക്കും എന്താണ്, നമ്മള് പതുക്കെ നമ്മൾ ഇതൊക്കെ വിടേണ്ട സമയമായി തുടങ്ങി. മനസ്സിലായി? ഇതൊന്നുമില്ല ഇതൊക്കെ ഭൗതികതയാണ്. ഈ ബന്ധം സ്വന്തം ഇതൊക്കെ കാരണം നമ്മളെ ഭൗതിക എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ ഉയരണം. കാരണം അവിടെ നിന്നാണ് ലാസ്റ്റ് ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകം ഉണ്ടല്ലോ, സർവധർമ്മം പരിത്യജ മാമേക ശരണം വ്രജ. കാരണം എല്ലാ ധർമ്മങ്ങളും നമ്മൾ വിടാനാണ് പറയുന്നത്. മനസ്സിലായി? അവിടെ 18ാമത്തെ ശ്ലോകത്തിൽ 18ാമത്തെ അധ്യായത്തിൽ 66ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. മനസ്സിലായി? അത്തരം ദൂരത്ത് എത്തുമ്പോൾ അത് പറഞ്ഞു. അതേവരെ നമ്മൾ എന്താണ്, നമ്മളെ സ്വധർമ്മങ്ങൾ നമ്മൾ വിടരുന്നാണ് പറയുന്നത്. നമുക്ക് നമ്മുടേതായ കർമ്മങ്ങളുണ്ട്, നമ്മൾ അത് ചെയ്യണം. അങ്ങനെ ചെയ്ത് പോയി ഒരു ലിമിറ്റിൽ എത്തുമ്പോൾ നമുക്കെല്ലാം വിടേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മ തന്നെത്താനെ മാറും. നമ്മ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നാളെ തൊട്ട് ഇല്ലയോ ഇത് പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, ഇനി തൊട്ട് ഞാനൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല, അങ്ങനെയല്ല. നമ്മളെ പ്രാർത്ഥന നമ്മൾ മാറും, അറിയാണ്ട് മാറിപ്പോകും നമ്മളെ. മനസ്സിലായി? നമ്മ ഭഗവാൻ കാര്യങ്ങൾ ചെയ്യാം, അത് മാത്രമേ ഉള്ളൂ. ഭഗവാനെ വിളിക്കുക, ഒരു പ്രശ്നമില്ല. അത് അറിയാണ്ട് നമ്മൾ മാറിപ്പോകും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് വിളിക്കണോണ്ട് ഭഗവാനെ അല്ലാണ്ട് പിന്നെ നമുക്ക് ആരെ വിളിക്കാനുള്ളത്? പക്ഷെ നമ്മളത് ഉയരുന്നതിനനുസരിച്ച് ആ ലെവലിൽ എത്തും. വലിയ വലിയ ആചാര്യന്മാര് അവരിങ്ങനെ വിളിക്കുവോ? ഇല്ലല്ലോ. കാരണം അവര് ആ ലെവലിൽ എത്തിയിട്ടുള്ളതാണ്. പൂന്താനം എന്ന് പറഞ്ഞാൽ അതിന് മക്കളെ പറ്റിയാണ്, അല്ലല്ലോ. അത് അൾട്ടിമേറ്റ് ഭഗവാന്റെ ആ പൊസിഷനിൽ എത്തുമ്പോൾ സ്വന്തം ഭഗവാൻ തന്നെ മകനായി വരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അപ്പൊ പിന്നെ നമുക്ക് ആ വിഷമം തന്നെ മാറിപ്പോകണില്ല. അതിന് ആ ലെവല്. ഓക്കെ, ക്ലിയർ ആയില്ലേ പറഞ്ഞത്? അപ്പൊ നമ്മൾ ചെയ്യണത് കൂടുതൽ ഭക്തിയുത സേവനത്തിലേക്ക് കടക്കാം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോവാം. പക്ഷെ നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം വളർത്തിയെടുക്കുക, പ്രേമം വളർത്തിയെടുക്കുക. നമ്മൾ സ്വയം അങ്ങനെ ആയിക്കോളും എന്നല്ലേ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ചെയ്താൽ മാത്രം മതി, തന്നെത്താനെ ആയിക്കോളും. ഇപ്പൊ നമ്മൾ കരോട്ടയിൽ പഠിക്കാൻ ആദ്യം കുട്ടികളെ തന്നെ എക്സസൈസ് ചെയ്യാൻ പഠിപ്പിക്കലുള്ളൂ. പിന്നെ പഠിച്ച് വരുമ്പോ എല്ലാ ബ്ലാക്ക് ബെൽറ്റും ഒക്കെ ആയിക്കോളും. മനസ്സിലായി? ആദ്യം തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാൻ പഠിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ. അതാണ് നമ്മളെ ഇനീഷ്യലുള്ള നാമജപവും ഭഗവാനെ തൊട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ പറഞ്ഞു വന്ന ഏത് ശ്ലോകമാണ്? നമ്മൾ 3-4 അല്ലെ? 3-4
ഓക്കെ, ഞാൻ വിടാം. ഓക്കെ, അടുത്ത ശ്ലോകം വായിച്ചോ. 5-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ പ്രഭു. 5-ാമത്തെ നിർമ്മാന മോഹാജിത സംഘദോഷ അത്യാത്മനിത്യ വിനിവൃത്ത കാമാന് ദ്വന്ദ്വൈർ വിമുക്ത സുഖദുഃഖ സഞ്ചേർ ഗത്യന്തമൂഢ പദമവ്യയന്ത. മിഥ്യാഭിമാനം, മായ, മോഹം, ദുസ്സംഗർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ ചെയ്യേണ്ട, അപ്പൊ മാതാജി ചോദിച്ചു, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ട് നമുക്ക് ഇതൊക്കെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ. നമ്മൾ ആ കാരണമല്ലേ നമ്മുടെ ഒന്നാമത്തെ നമ്മൾ പറയുമ്പോൾ 4 ആശ്രമങ്ങളെ പറ്റി പറയുന്നുണ്ട് അല്ലെ. നമ്മള് ചതുരാശ്രമങ്ങളെ പറ്റി പറയുമ്പോൾ അഭിമാമന്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ നമ്മളെല്ലാം ഗൃഹസ്ഥരാണ്. അപ്പൊ ഗൃഹസ്ഥരായ കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇപ്പൊ സന്യാസം ഇതൊന്നും വേണ്ട, നാളെ തൊട്ട് ഞാൻ ജപിക്കാം, അല്ലെങ്കിൽ ഞാനത്തോട്ട് നാളെ തൊട്ട് കാശിക്ക് പോകുമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂല അല്ലെ. അതുകൊണ്ട് നമ്മളെ കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് ആദ്യം പറയണം. നമ്മുടെ സ്വന്തമായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. നമ്മൾ ഗൃഹസ്ഥത്തിൽ കയറി കഴിഞ്ഞ് ഗൃഹസ്ഥത്തിന്റെ ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. ആ സമയത്ത് നമ്മൾ സന്യാസത്തിന്റെ ഡ്യൂട്ടി അല്ലേ ചെയ്യണം. പക്ഷെ കർത്തവ്യം ചെയ്യുന്നതോടൊപ്പം നമ്മൾ ആ സന്യാസത്തിലുള്ള പ്രാക്ടീസും ചെയ്തു പോകണം. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് എത്തുമ്പോ ആ സന്യാസത്തിന്റെ ആ റേഞ്ചിൽ എത്തുമ്പോൾ നമുക്കിത് ചെയ്യാൻ കഴിയില്ല. അതാണ് നമ്മൾ അതിന് പറഞ്ഞ ആത്മീയ വിദ്യാഭ്യാസം എത്രയോ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം അത്രയും നമുക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ലൈഫ് എന്റെ എത്തുമ്പോഴേക്കും നമുക്ക് സംസാരിക്കുന്ന തന്നെ അവസ്ഥയിൽ നമുക്ക് ഭഗവാനെ വിളിക്കാൻ എങ്ങനെ പറ്റാം? നമ്മൾ ഉള്ളിൽ വിചാരിച്ചാൽ നമുക്ക് പല പല പ്രശ്നങ്ങൾ ആ സമയത്ത് വരും. അപ്പൊ അത് കാരണം നമ്മൾ എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റും അതിന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, വിദ്യാഭിമാനം, മായാമോഹം, ദുസ്സർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖങ്ങളാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിച്ച് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യത്തെ പ്രാപിക്കും. അപ്പൊ അത് നമ്മൾ അറിയും, ആ ജ്ഞാനം നമുക്ക് ലഭിക്കും. നമുക്കിപ്പോ നമ്മളിപ്പോ ഇത് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് നമ്മൾക്ക് പെട്ടെന്ന് ഇപ്പൊ ഇല്ല വലിയ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ്. നമ്മൾ പറഞ്ഞു ഇപ്പൊ തന്നെ പറഞ്ഞ ബ്ലാക്ക് ബെൽറ്റ് കരോട്ടിൽ ഏറ്റവും ടോപ്പാണ് ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിലും ജസ്റ്റ് ഫിസിക്കൽ ആയിട്ടുള്ള ഒരു എക്സസൈസ് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ ആ ലെവലിലാണ്. നമ്മളിപ്പോ പെട്ടെന്ന് ബ്ലാക്ക് ബെൽറ്റിനെ പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി നമുക്ക് മനസ്സിലാവില്ല അല്ലെ. അപ്പൊ നമ്മൾ ആ ലെവലാണ്. പക്ഷെ നമ്മൾ അതിൽ എന്താണ്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിനു വേണ്ടി നമ്മൾ ട്രൈ ചെയ്യണം. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് പരമപുരുഷനെ നമ്മുടെ ജീവിതം എങ്ങനെ പരമപുരുഷനെ സമർപ്പിക്കാൻ കഴിയുക? അപ്പൊ നമ്മൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ് നമുക്ക് എല്ലാം തന്നിട്ടുള്ളത്. ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? ഒരു മകൻ അമ്മയ്ക്ക് സഹായിക്കുന്ന പോലെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അപ്പൊ മകന്റെ ഒരു ഡ്യൂട്ടി ഇല്ലേ, അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമുക്ക് അതാണ് ശരിക്കും ഭഗവത് സേവനം എന്ന് പറഞ്ഞത്. നമ്മൾ ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിലായി? അത് ഏത് തന്നെയാണെങ്കിലും എന്തെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ അഡ്മിൻ സർവീസ് എങ്ങനെ എന്ത് തന്നെയാണ്, ആ ഭഗവാനെ കേന്ദ്രീകരിച്ച് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ആ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് എന്ത്? നിർമ്മാണ അഭിമാനം എന്ന ദോഷമൊഴിഞ്ഞ്. ഇപ്പൊ ഞാനാണ് എല്ലാതും ചെയ്യുന്നത് അല്ലെ. കാരണം ഞാൻ എന്ന് പറഞ്ഞത് ഇല്ല. സത്യം പറഞ്ഞു, ഞാൻ എന്ന് പറഞ്ഞത് എന്താ? ഞാനൊന്നുമില്ല, ഞാൻ ഭഗവാന്റെ അംശമാണ്. അതും ഭഗവാന്റെയാണ്. പഞ്ചഭൂതം, നമ്മുടെ ശരീരം എന്താണ്? പഞ്ചഭൂതമാണ്. അത് പ്രകൃതിയാണ്, അതും നമ്മുടേതല്ല. പിന്നെ നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്? അത് ആദ്യം തന്നെ ഒഴിവാക്കണം. അതാണ് മിഥ്യാഭിമാനം എന്ന ദോഷം ഒഴിയുക. മായമോഹം എന്ന ദോഷം എഴുതി പല ആഗ്രഹങ്ങൾ ഇതൊക്കെ നമ്മൾ പതുക്കെ കുറയ്ക്കുക. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പറ്റില്ല. ഇതൊക്കെ നമ്മൾ ആ സമർപ്പണത്തിലേക്ക് കടക്കുമ്പോഴേക്കും നമ്മൾ ഇതൊക്കെ ലെവലിലേക്ക് നമ്മൾ അറിയാണ്ട് നമ്മളേക്ക് വന്നിട്ടുണ്ടാവും. അതാണ് പ്രഭുപാദ സ്വാമി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷന് പോകും. സാധാരണ ഇതിൽ യോഗ ഒക്കെ ചെയ്യാൻ കുറെ വ്യക്തികൾ പോകും. അവിടെ ഇരുന്നിട്ട് കുറച്ച് നാളൊക്കെ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ഉറങ്ങും, നമുക്ക് മതിയാവും, നമുക്ക് തിരിച്ചു പോരും. മനസ്സിലായി? പ്രഭുപാദ സ്വാമി പറഞ്ഞ അതിനേലും നല്ല നിങ്ങൾ ജപിക്കുക. കാരണം അറ്റ്ലീസ്റ്റ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളും ചെയ്യും, ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് മെഡിറ്റേഷന്റെ ആ ബലം കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മൾ അതേപോലെ തന്നെ പറയുന്നത് മായാമോഹങ്ങൾ, നമ്മുടെ മോഹങ്ങളൊക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാം. പിന്നെ ദുസ്സംസർഗം, അത് പറയുന്നത് സംസർഗം എന്ന് പറയുന്നത് നമ്മള് ചീത്ത കൂട്ടുകെട്ടുന്നല്ല എന്റെ മീനിങ്. ദുസ്സംസർഗം എന്ന് പറഞ്ഞത് നമ്മൾ അൾട്ടിമേറ്റ് നമ്മുടെ ലക്ഷ്യം എന്താ? ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കുമ്പോ അങ്ങനത്തെ സംഘങ്ങളായിട്ട് നമ്മൾ കൂടുതൽ കൂട്ടുകൂടുക. അതാണ് ഭക്ത സംഘങ്ങൾ അല്ലെങ്കിൽ സത്സംഗങ്ങളായിട്ട് നമുക്ക് കൂടുതൽ കണക്ട് ചെയ്യാം.
ഭൗതികമായിട്ടുള്ള വ്യക്തി, ഭൗതികമായിട്ടുള്ള ആസക്തിയുള്ള വ്യക്തി, ഭൗതിക ബന്ധം എന്നല്ല, ഭൗതികമായിട്ട് ആസക്തിയുള്ള ബന്ധങ്ങളോടുകൂടി നമുക്ക് കുറച്ച് കുറയ്ക്കാം. അവരെ നമുക്ക് ഇതിൽ കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ അവരായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുമ്പോൾ അത്ര ആസക്തിയായിരിക്കും, അവരെപ്പോഴും അതിന്റെ പിറകിലായിരിക്കും. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ഓട്ടോമാറ്റിക് അതിന്റെ പിറകിലേക്ക് നമ്മൾ ഓടി തുടങ്ങും. അപ്പൊ നമ്മൾ നേരെ റിവേഴ്സ് കിട്ടിയ പോലെ ആയിരിക്കും, നമ്മൾ ചെയ്തതിന്റെ റിവേഴ്സ് കിട്ടിയ പോലെ നമ്മൾ ഭൗതികത്തിന് പിന്നാലെ ഓടിപ്പോകും. അത് നമ്മൾ കുറയ്ക്കണം. അതിനാണ് ദുസ്സംഗം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് അധ്യാത്മനിത, സദാനതത്തെ അറിഞ്ഞ്, അതായത് എന്താണ് എന്ന് നിലനിൽക്കുന്ന ആ സത്യം എന്താണ് അതിനറിയാൻ നമ്മൾ ശ്രമിക്കുക. എപ്പോഴും നിലനിൽക്കുന്ന എന്താണ്, അത് ഭഗവാൻ മാത്രമേ. ആ സത്യത്തെ നമ്മൾ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതിന് നമ്മൾ പൂജ ആത്മീയ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ ആ സനാതനത്തെ നമ്മൾ അറിയാൻ ശ്രമിക്കുക. പിന്നെ ദ്വന്ദ്വിമുക്ത, സുഖ ദുഃഖാദികളിൽ നിന്ന്, ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരാവാം. നമുക്കറിയാം ഭൗതികതയിൽ നിന്ന് സുഖവും ദുഃഖവും ഇതൊക്കെ ഉള്ളത് അല്ലെ. ദുഃഖം നമ്മൾ ആത്മീയതയിലേക്ക് കടന്നു കഴിഞ്ഞാലോ നമുക്കതൊന്നും അനുഭവപ്പെടില്ല. അതൊക്കെ പെട്ടെന്ന് നമുക്ക് പറ്റില്ല. നമ്മളെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടി എല്ലാവരും നമ്മളൊക്കെയുണ്ടല്ലോ, നമ്മളെ ബാങ്ക് ബാലൻസ്, നമ്മുടെ സ്വന്തക്കാർ, ഇതൊക്കെ ഒറ്റയടിക്കും. പക്ഷെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, ഇത് നമ്മൾ ഒരു സമയത്ത് വിടണ്ടാണ്. മനസ്സിലായി? അപ്പൊ പറയണെന്ന് വെച്ചാൽ ഇത്രയും കൂടുതൽ നമ്മള് ആത്മീയ ബന്ധനങ്ങൾ വെക്കുമ്പോൾ അത്രയും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അതിലേക്ക് മീൻസ് ജീവൻ വിട്ടുപോകാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഇതൊക്കെ ഇവിടെ കട്ടിപ്പിടിച്ചിരിക്കുക, ഇതെവിടെ നമുക്ക് വിടാൻ പറ്റില്ല. അതിന് പറഞ്ഞാൽ സന്യാസ ലെവലിലേക്ക് നമ്മൾ ഉയരണം. എന്നാലേ നമുക്ക് അത് ജീവിതം കുറച്ച് ഫ്രീ ആയിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര വയസ്സ്, 90-ആം വയസ്സിലാണെങ്കിലും നമ്മൾക്ക് ഇല്ലാത്ത ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ അത്രേ കാലത്തെ ആഗ്രഹങ്ങൾ ഒന്നിച്ച് കെട്ടി വെച്ചിരിക്കാനും അത് പതുക്കെ നമ്മൾ കുറച്ചുകൊണ്ടിരിക്കണം. അത് അങ്ങനെ ചെയ്താൽ എന്താണ്, നമുക്ക് ജീവിതം തന്നെ ഭൗതിക ആത്മീയതം പോട്ടെ, ഭൗതിക ലോകം തന്നെ കുറച്ച് സിംപ്ലിസിറ്റി കിട്ടുന്ന പറയുന്നത്. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ സുഖ ദുഃഖ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതാണ്. അതിൽ നമ്മൾ മോചിതാൻ ശ്രമിക്കുക. നമുക്ക് പെട്ടെന്നൊന്നും പറ്റില്ല. കാരണം നമ്മൾ അത്ര ജന്മങ്ങളും അത്ര കാര്യങ്ങളും നമ്മൾ ചെയ്തു കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിന്റെ സഞ്ചിത കർമ്മങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ കൂട്ടി സഞ്ചിയിൽ ഇട്ട് വെച്ചിട്ടാണ്. ഇതൊക്കെ കൊണ്ടുവന്ന് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോണത്. അതിൽ നിന്ന് ഓരോന്നോരോന്നെടുത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വിനാമൃത കാമ, ഭൗതിക തീഷ്ണയ്ക്ക് അടിമപ്പെടാതെ വിഭ്രാന്തികരാകാതെ, നമ്മൾ ഭൗതിക തീഷ്ണ ആഗ്രഹങ്ങളും അത്ര മോഹങ്ങളായിരിക്കും അല്ലെ. അപ്പൊ അതിലൊന്ന് പെട്ടെന്ന് അടിമപ്പെടാതിരിക്കുക. മനസ്സിലായി? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു വരും. അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാ. ഇതൊക്കെ നമ്മൾ പതുക്കെ നടത്തണം നമ്മുടെ ജീവിതത്തിലേക്ക്. ഇത് ശരിക്കും ചെയ്യണം. കാരണം ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ഇതാണ് ശരിക്കും ആത്മീയ ഞാൻ എന്ന് പറഞ്ഞത്. അത് അവിടെ നിന്നോട്ടെ. ഇപ്പൊ നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ നമ്മൾ പറയും 25 വയസ്സ് വരെ നമ്മൾ വിദ്യാഭ്യാസം, ആത്മീയത അല്ല, അത് ബ്രാഹ്മണ്യം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ആ വിദ്യാഭ്യാസത്തിൽ ആത്മീയ വിദ്യാഭ്യാസമാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ വിദ്യാഭ്യാസം പഠിക്കുമ്പോൾ ഭൗതിക വിദ്യാഭ്യാസമാണ്. ആത്മീയ വിദ്യാഭ്യാസത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെ നമ്മൾ ജീവിതം പതുക്കെ കൺട്രോൾ ചെയ്യണം. അത് തന്നെ നമ്മൾ അടുത്ത നമ്മള് ഗൃഹസ്ഥത്തിൽ അത് പരിശീലിക്കണം എന്ന് പറയുന്നത്. ഗൃഹസ്ഥത്തിൽ പരിശീലിച്ചാലോ, കാരണം നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് വാനപ്രസ്ഥത്തിലെ സന്യാസത്തിലേക്ക് നമുക്ക്, വാനപ്രസ്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ഇപ്പോഴത്തെ കാട്ടിപ്പോയി നമ്മൾ ജീവിക്കാന്നല്ല എന്റെ അർത്ഥം. അതിൽ നിന്ന് പതുക്കെ വിരക്തിയിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. സന്യാസം എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ഭഗവാൻ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് ആ ലെവലിലേക്ക് നമ്മൾ ഉയരേണ്ടത്. അതാണ് നമ്മൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ലോകത്തിലേക്ക് പരമപദം, ഭഗവാന്റെ പരമപദം നമുക്ക് ലഭിക്കുള്ളൂ. അതാണ് അതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം അത് കൃഷ്ണ പ്രഭു വായിച്ചോ? പ്രഭു രവികുമാർ പ്രഭു വായിച്ചോളൂ. വായിക്കാം പ്രഭുജി. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ലോകത്തെ വർണ്ണിക്കുകയാണ്. ഞാൻ പറഞ്ഞു പുരുഷോത്തമ യോഗം നമ്മളെ സാധാരണ മരണ സമയത്തൊക്കെ നമ്മൾ വായിക്കുന്നതിന്റെ ഒരു ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മളിൽ. അപ്പൊ അതിൽ പറഞ്ഞ ആ ലോകത്തിനെ പറ്റി വർണ്ണിക്കുകയാണ് ശരിക്കും. ആ ലോകം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ലോകത്തെ പറ്റി പറഞ്ഞ പരമായ എന്റെ വാസസ്ഥലത്തെ സൂര്യചന്ദ്രോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്ത് തിരിച്ചു വരില്ല. അതാണ് ആ മുക്തി. മുകുൻ ഭഗവാന് മാത്രമേ മുക്തി തരാനറിയുള്ളൂ. എന്തുകൊണ്ട് ഭഗവാനെ മാത്രം നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞതാണ് മുക്തിയാണ്. ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി തരണമെങ്കിൽ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതാണ് നമ്മൾ മുകുന്ദൻ അല്ലെങ്കിൽ മുക്തി തരുന്ന ഭഗവാൻ എന്ന് പറഞ്ഞല്ലേ, മുകുന്ദൻ എന്നല്ലേ ഭഗവാന്റെ പേര്. അപ്പൊ അവിടുത്തെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ആ ഭഗവാന്റെ ആ പരമമായ ലോകത്തിന്റെ പ്രത്യേകതകളാണ്. അവിടെ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമില്ല. അവ ഭഗവാന്റെ തന്നെ ദിവ്യമായിട്ടുള്ള ജ്യോതിസ് ഉണ്ടല്ലേ, ആ ദിവ്യമായിട്ടുള്ള ജ്യോതിസിൽ തന്നെ അവിടെ എല്ലാ ഗ്രഹങ്ങളും പ്രകാശമാനമാകുന്ന പറയുന്നത്. ആ ലോകത്തെ പറ്റി വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്.
പരമവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതമാണ്. അവിടെയുള്ള എല്ലാ ഗ്രഹങ്ങളും പരമവിയോഗത്തിൽ ശരിക്കും പറഞ്ഞത് വൈകുണ്ഠ ലോകങ്ങൾ, അനേകം വൈകുണ്ഠ ലോകങ്ങൾ ഉണ്ടെന്നാണ്, വൈകുണ്ഠനാഥന്മാരുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അവിടെ ഒരേ വൈകുണ്ഠനാഥന്മാരുണ്ട്. ആ ലോകത്തിലേക്ക് ചെന്ന് എത്തിക്കഴിഞ്ഞാല് നമ്മള് പ്രത്യേകിച്ച് അവിടെ പറഞ്ഞില്ലേ, മാതാജി പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ പല ലെവലിൽ ഈവൻ ഭക്തന്മാരിൽ തന്നെ ആ പൊസിഷനിലെത്തി. നമ്മളൊക്കെ ഏറ്റവും താഴ്ന്ന ലെവലുണ്ട്. ആ ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ മുക്തി തന്നെ പറഞ്ഞ 5 തരം മുക്തികൾ ഉണ്ടെന്ന് പറഞ്ഞത്. സാലൂക്യുണ്ട്, സാരൂപ്യുണ്ട്, സായുജ്യുണ്ട്, സാമീപ്യുണ്ട്, സാഷ്ടിയുണ്ട്. അങ്ങനെ 5 തരം മുക്തികളുണ്ട്. ഭഗവാന്റെ രൂപം തന്നെ കിട്ടും, ഭഗവാന്റെ ലോകം കിട്ടും, ഭഗവാന്റെ സമീപത്തിൽ വയ്ക്കും, ഭഗവാന്റെ രൂപം, അങ്ങനെ 5 തരം മുക്തി തന്നെ ഉണ്ട്. ഭക്തർ ഒറിജിനൽ പ്യുവർ ഡിവോട്ടി അതിന്റെ അപ്പുറത്താണ് ചിന്തിക്കുന്നത്. ഭഗവാന്റെ സേവനം മാത്രമായിരിക്കും ആ ചിന്ത. അപ്പൊ ആ ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അപ്പൊ അവിടെ എന്ന് പറയുന്നത് അവിടെ ഭഗവാന്റെ ആയ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു ദിവ്യമായിട്ടുള്ള ജ്യോതി. അതാണ് നമ്മൾ തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞ അതിന്റെ മീനിങ് ശരിക്കാണ്. തമസ് എന്ന് പറഞ്ഞത് ഭൗതിക ലോകം, തേജസ് എന്ന് പറഞ്ഞത് അത് ജ്യോതിസ് എന്ന് പറഞ്ഞത് ഭഗവാനിൽ. ആ ലോകത്തിലേക്ക് പോകാനാണ് നമ്മളോട് പറഞ്ഞത്. നമ്മളെ സാധാരണ രീതിയിൽ അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞു. അജ്ഞത എന്ന് പറഞ്ഞത് ഭൗതിക ലോകം, ജ്ഞാനം എന്ന് പറഞ്ഞത് പരമമായ ഭൗതിക ആത്മീയ ലോകമാണ്. അതിലേക്കാണ് കടക്കണം. അവിടെയാണ് ആ ജ്യോതിസുള്ളത്. അതിനെ തമസോമ ജ്യോതിർഗമയ എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്യോതിയിലേക്കാണ് നമ്മൾ എപ്പോഴും കടക്കാൻ ശ്രമിക്കും. അവിടെയാണ് എന്താണ്, അവിടെ സെന്ററിലാണ് ശരിക്കും, ആ ലോകത്തിന്റെ ഏറ്റവും ടോപ്പിലാണ് ശരിക്കും ഗോലോക വൃന്ദാവനമുള്ളത്. ബ്രഹ്മാണ്ഡ ലോകത്തിൽ, അതായത് ബ്രഹ്മാണ്ഡ ലോകത്തിലെ വൈകുണ്ഠ ലോകത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് മോസ്റ്റിലാണ് ശരിക്കും ഗോലോക വൃന്ദാവനോടുള്ളത്. അവിടെയാണ് ഭഗവാന്റെ വാസസ്ഥാനം. അവിടെ നിന്നാണ് എല്ലാ പ്രകാശങ്ങളും വരുന്നത്. പ്രഭാവപൂരിതമായ ഇത് വരുന്നത് അവിടെ നിന്നാണ്. അതാണ് പറയുന്നത്. അവിടേക്കാണ് നമ്മൾ ശ്രമിക്കുന്നത്, അവിടേക്കാണ് ട്രൈ ചെയ്യുന്നത്. അപ്പൊ അത്ര ഈസി അല്ല. നമ്മൾ IAS കിട്ടുക എന്ന് പറഞ്ഞത് ഈസി അല്ല. അതിനേപോലെ തന്നെ ടഫ് ഉണ്ട്. പക്ഷെ കിട്ടിക്കഴിഞ്ഞാലോ അതിനെപ്പോലുള്ള ഗുണം നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ പോലെയാണ്. അതിന്റെ അർത്ഥം നമ്മൾ അതിന് ട്രൈ ചെയ്താൽ തന്നെ അതിൻ്റെ ആയിട്ടുള്ള കുറെ ക്വാളിറ്റികൾ നമുക്ക് ലഭിക്കും. ഇനി 7ാമത്തെ ശ്ലോകം 7 വായിച്ചോളൂ മതി. ഹരേ കൃഷ്ണ. വായിക്കട്ടെ. ഹരേ കൃഷ്ണ. മാമേ വംശജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷഷ്ടനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബന്ധരായ സകല ജീവസത്തുക്കളും. ബന്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് വളരെ ഇമ്പോർട്ടന്റ്. മമേ ഭവിഷ്യ ജീവലോക ജീവബുദ്ധ സന, അതായത് ഭഗവാന്റെ അംശങ്ങളാണെന്ന് ഭഗവാന് ക്ലിയർ ഒക്കെ ഇട്ട്. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ് പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ അംശങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിഷമിക്കുമ്പോൾ ഭഗവാന് വിഷമം ഉണ്ടാവും. അതാണ് പറഞ്ഞത്. എന്റെ ശാശ്വതങ്ങളെ ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവാത്മാക്കളും ജീവസത്തുക്കളും ബദ്ധമായ ജീവിതം നയിക്കാൻ മനസ്സുള്ള 6 ഇന്ദ്രിയം ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ അവർക്ക് എന്താണ്, അവർക്ക് അറിവില്ലായ്മ കാരണം കൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കുറച്ചു നേരം പറഞ്ഞില്ലേ, ബലം കിട്ടും. ഒരു പച്ചമാങ്ങ കിട്ടും, ആ പച്ചമാങ്ങ കഴിക്കും. ഇപ്പൊ കുറച്ച് കഴിയുമ്പോ പച്ച മാമ്പഴം കിട്ടും, അത് കഴിച്ചു നോക്കും. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ അതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ സത്യത്തെ അവർക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. അവരെല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചിട്ട് അത് വെച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മളെ അൾട്ടിമേറ്റ് നമ്മളെ ആനന്ദം എന്ന് പറഞ്ഞത് എന്താണ്, ഭഗവാനിലുള്ള പരമായ വ്യോമത്തിലാണ് നമുക്ക് പരമായ ആനന്ദം. നമ്മളെല്ലാവരും എന്തിനാ ആഗ്രഹിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആരോട് ചോദിച്ചാൽ എന്താ വേണ്ടെന്ന് വെച്ചാൽ സമാധാനം വേണമെന്ന് പറയും, സിമ്പിൾ ആയിട്ട് പറയും. അല്ലെങ്കിൽ കുറച്ച് പേര് സന്തോഷം വേണമെന്ന് പറയും. ഈ സന്തോഷവും സമാധാനം ഈ ലോകത്ത് കിട്ടില്ല എന്ന് ഭഗവാൻ പറയുന്ന ശ്ലോകമാണത്. മനസ്സിലായി? ഈ സമാധാനം ഇതൊക്കെ കിട്ടുന്നത്, ആ സന്തോഷം കിട്ടുന്നത് എവിടെയാണ്? അത് അൾട്ടിമേറ്റ് അത് ആത്മീയ ലോകത്തിലെ ഭഗവാനിൽ തന്നെ. ഭഗവാനിന്റെ പേര് സച്ചിദാനന്ദ വിഗ്രഹാനന്ദാണ് ഭഗവാൻ, അല്ലെ? ആ ആനന്ദത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതാണ് നമ്മളെ ലക്ഷ്യം. അതാണ് നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് നമ്മൾ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞു ഫോട്ടോഗ്രാഫി ഒക്കെ നോക്കിയാലും അറിയാം, ഇവരെല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അവർ തോന്നുന്നത് അവർ ആനന്ദിക്കുകയാണ്. പക്ഷെ അവർ ആനന്ദിക്കല്ല. മനസ്സിലായി? അതിന്റെ പ്രോബ്ലം അവർക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. ഒരു കുഞ്ഞിനെ പിടിച്ച് നമ്മൾ വെള്ളത്തിൽ പൊക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പുറത്തെടുക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, അത് തന്നെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന ആനന്ദം എന്ന് പറയുന്നത്. ശരിക്കും പരമമായ സന്തോഷം എപ്പോഴും എന്താ, ഈ ഭഗവാന്റെ ലോകത്തിൽ തന്നെയാണ്. അതാണ് ഭൗതിക ലോകത്തിലെ ആനന്ദം എന്ന് പറഞ്ഞത് ഒരു നൈമിഷ്യമാണ്, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതിങ്ങനെ ക്ലേശങ്ങൾ. ഏതൊരാളെ ജീവിതത്തിലും ഇത് ക്ലേശങ്ങൾ ഇല്ലാത്ത ഒരു ജീവിനെ നമുക്ക് ഒരു വ്യക്തിനെ നമുക്ക് കാണില്ല. കാരണം അതാണ് ഈ ലോകത്തിന്റെ പ്രത്യേകതയാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം എല്ലാ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചിട്ട് ഇതിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത ശ്ലോകം 8ാമത്തെ.
8 വായിച്ചോളൂ. വായിക്കും മാതാജി. ആരാ വായിക്കുന്നേ? ദീപ്തി മാതാജി വായിക്കുന്ന മാതാജി. ഹരേ കൃഷ്ണ വായിച്ചോ, ആരാന്ന് വെച്ചാ. ഹരേ കൃഷ്ണ. ഞാൻ വായിച്ചോ മാതാജി. ശരീരം യാദവാത്നോദീപ്യ ക്രമാദീശ്വര ഗൃഹീതൈതാനി സംയാനി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവസങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലും ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മള് ഒരു ശരീരം വിട്ട് മറ്റേ ശരീരം, അതും പറഞ്ഞു ഇത് എപ്പോഴും മരണസമയത്ത് വായിക്കാറില്ല. നമ്മൾ ഒരു ശരീരം വിട്ട് ഒന്നില്ലെങ്കിൽ ഭഗവാന്റെ ലോകത്ത്, അതാണ് നമ്മൾ കഴിഞ്ഞതിലൊക്കെ കണ്ടത്. ഭഗവാന്റെ ലോകത്തിനെ പറ്റി ഭഗവാൻ വർണ്ണിക്കുന്ന കാര്യങ്ങളാണ്. ഇനി അഥവാ അല്ലാന്ന് വെച്ചാൽ നമ്മൾ ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിൽ നമ്മൾ നമ്മൾ ചെല്ലും. അതായത് ഭൗതിക ലോകത്തിൽ തന്നെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതെങ്ങനെ സംഭവിക്കണം? ഭൗതിക കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ. അപ്പൊ കാറ്റ് ഗന്ധങ്ങൾ എന്ന് പറയുന്നത്, കാറ്റ് എന്ന് പറഞ്ഞതാണ് ആത്മാവ്, ഗന്ധങ്ങൾ എന്ന് പറഞ്ഞത് നമ്മളെ വാസനകൾ. നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടാവും, ആ ആഗ്രഹങ്ങൾ നമുക്ക് മുഴുവനാക്കില്ല, അതാണ് നമ്മളെ വാസന, അതാണ് ഗന്ധം എന്ന് പറഞ്ഞത്. ആത്മാവ് ഇങ്ങനെ ഒരു മീഡിയം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് ഗന്ധത്തിന് അവിടേക്ക് പോകണമെങ്കിൽ കാറ്റിന്റെ ആവശ്യമുണ്ട് അല്ലെ. ഒരു ഗന്ധം, ഒരു സ്ഥലത്ത് ഒരു ഗന്ധം, ഒരു സ്മെല്ല് ഉണ്ടെങ്കിൽ ആ സ്ഥലം അപ്പുറത്തേക്ക് പോകണമെങ്കിൽ അതിന് കാറ്റ് ആവശ്യമാണ്. അതേപോലെ തന്നെ ജീവാത്മാവിന്റെ കൂടെയാണ് നമ്മളെ ജീവിത ആഗ്രഹങ്ങൾ നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോകണമെന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ആഗ്രഹം നമ്മൾ മാറ്റണം. അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ മാത്രമേ ആ ആഗ്രഹം നമ്മൾ ഭഗവാനിലേക്കാണ് നമ്മൾ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിലേക്ക് പോകും. അല്ല നമുക്ക് വേറെ പല ആഗ്രഹങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കടക്കും. തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേൽമ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴ്തരത്തിലുള്ളടക്കാം. ചിലവർക്ക് അങ്ങനത്തെ ഉള്ള ആഗ്രഹങ്ങളാണ്, നമ്മൾ അറിയാത്ത പല ആഗ്രഹങ്ങളാണ്, പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ. അതിനനുസരിച്ചുള്ള ജീവിതം നമുക്ക് കിട്ടും. അങ്ങനത്തെ ഉള്ള ജീവിത പ്രകൃതി ആയിരിക്കും അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടാം. അത് കാരണം കൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് യാത്രയാവാൻ നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങളും നമ്മളെ കർമ്മബലങ്ങൾക്ക് അനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത്. അതിൽ നമുക്ക് യാതൊരു അത് ഭഗവാന്റെ കൺട്രോളാണ്. ഈ ജീവിതം നമ്മളെ കൺട്രോളിലാണ്. അടുത്ത ജീവിതം എന്ത് വേണം എന്നുള്ളത് ഭഗവാൻ നിശ്ചയിക്കും. അതാണ് പറയേണ്ടത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ ശ്ലോകത്തിന്റെ മീനിങ്. അടുത്ത ശ്ലോകം. സോറി, നമുക്ക് നിർത്താം, 9 മണിയല്ല. ശ്ലോകം ഹരേഷ്ണ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നിർത്താം. നമുക്ക് ഉത്തരം പറഞ്ഞില്ല. ഇതിൽ പറഞ്ഞ ശ്ലോകങ്ങൾ ഇതിന് ഒന്നാമത്തെ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ജനറൽ ആയിട്ട് ഒന്നും പറയാം. അതായത് പുരുഷോത്തമ യോഗമാണ്. അപ്പൊ അതിൽ ശരിക്കും ആത്മീയതയും ഭൗതികതയും തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞു തരുന്നു. അതായത് ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞത് അതാണ് സ്ഥിരമായിട്ടുള്ളത്. ഭൗതിക ലോകം എന്നത് അസ്ഥിരമാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പെട്ടിട്ടുള്ളത് നമ്മളെ ആഗ്രഹങ്ങൾ കാരണം കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് 17, 14 ബ്രഹ്മാവ് തൊട്ട് ഏറ്റവും പാതാളത്തിലുള്ള ഏറ്റവും ചെറിയ ജീവികൾ അടക്കമൊക്കെ ഈ ഭൗതികത്തിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം എന്ന് പറയുന്നത്, നമ്മൾ ഈ മരത്തെ, അതായത് ഈ നിഴലിനെ നമ്മൾ ഛേദിച്ച് കളയുന്ന പറയുന്നത്. അതായത് അതാണ് നമ്മളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. ഭൗതികത അല്ലെങ്കിൽ നമ്മളെ ആഗ്രഹങ്ങളാണ് ഈ ഭൗതികതയിൽ നമ്മൾ പിടിച്ചു നിർത്തുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാലേ മാത്രമേ നമ്മൾ മുകളിലേക്ക് ഉയരുകയുള്ളൂ. കാരണം നമുക്ക് അതിനുള്ള ശക്തിയുണ്ട്. അതാണ് ഭഗവാൻ അതിനുള്ള പവർ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കുന്ന വെച്ചാൽ അത് ഭഗവാന്റെ അവിടെ ആത്മീയ ലോകമുണ്ട്. ആ ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് അവിടെ സൂര്യനും ചന്ദ്രനും ഒന്നും ആവശ്യമില്ല. അവിടെ പരമമായ ജ്യോതി, ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങളും ഭഗവാന്റെ പ്രകാശം, പരമമായ ആ ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞ ലോകമുണ്ട്. അവിടെയാണ് ഭഗവാൻ, അവിടേക്കാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് മുകുന്ദൻ, അവിടേക്കാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടതെന്ന് പറയുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ നമ്മൾ ഇവിടെ കിടന്ന് വെറുതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, അതെന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ ക്ഷമിച്ചുകൊണ്ടിരിക്കണം. അതിന്റെ മാർഗങ്ങൾ തേടി അതിലേക്ക് നമ്മൾ കടക്കണം. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഇത്രയും പറഞ്ഞത്. ഇത്തരം ശ്ലോകങ്ങളെ അത് ജനറൽ ആയിട്ട് പറഞ്ഞാണ്. എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. പ്രഭു, നമുക്ക് നിർത്താൻ. അടുത്ത ക്ലാസ് ഇല്ലേ 9 മണിക്ക്? അതെ, 5 മണി. ഇത് തന്നെയാണ് കണ്ടിന്യൂഷൻ. എന്റെ ക്ലാസ് തന്നെയാണ്, കുഴപ്പമില്ല. ഞാൻ വേറെ ചാപ്റ്റർ മാത്രമേ ഉള്ളൂ. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നിർത്താം.
എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലീവ് ചെയ്തോളൂ. അടുത്ത ക്ലാസ് വരെ ഇതിൽ തന്നെയാണ് കയറാം. അതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. ഞാൻ പറഞ്ഞ മനസ്സിലാവണില്ലേ എല്ലാവർക്കും? മനസ്സിലാവുന്നുണ്ട് പ്രഭു, മനസ്സിലാവുന്നുണ്ട്. നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ, ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ലീവ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭു.